Thank you.
Thank you.
Sharanatha
സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു, എൻ സ്വദേശം കാണ്മതിനായി ഞാൻ തനിയെ പോകുന്നു. സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു, സ്വദേ പോകുന്നു. മാത്രം എന്റെ യാത്ര തീരുവാൻ ആകെയര നാഴിക മാത്രം ഈയുടുപ്പു മാറ്റുവാൻ. സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു, എൻ സ്വദേശം കാണ്മതിനായി ഞാൻ തനിയെ പോകുന്നു. രാത്രിയിൽ ഞാൻ ദൈവത്തിൻ്റെ കൈകളിൽ ഉറങ്ങുന്നു, അപ്പോഴും എൻ രഥത്തിൻ്റെ ചക്രം മുൻപോത്തോടുന്നു. രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു, എൻ സ്വദേശം കാൺമതിനായി ഞാൻ തനിയെ പോകുന്നു. ആകെയൽപ്പനേരം മാത്രം എന്റെ യാത്ര തീരുവാൻ മാത്രം ഈയുടുപ്പു മാറ്റുവാൻ. സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു, എൻ സ്വദേശം കാൺമതിനായി ഞാൻ തനിയെ പോകുന്നു. രാത്രിയിൽ ഞാൻ ദൈവത്തിൻ്റെ കൈകളിൽ ഉറങ്ങുന്നു, അപ്പോഴും എൻ രഥത്തിൻ്റെ ചക്രം മുൻപോത്തോടുന്നു. സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു, സ്വദേശം കാൺമതിനായി ഞാൻ തനിയെ പോകുന്നു. രാവിലെ ഞാൻ ദൈവത്തിൻ്റെ കൈകളിൽ ഉണരുന്നു, പ്പോഴും എൻ മനസ്സിൻ്റെ സ്വപ്നം മുൻപോത്തോടുന്നു. സമയമാ
രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു എൻ സ്വദേശം കാൺമതിനായി ഞാൻ തനിയെ പോകുന്നു ഈ പ്രപഞ്ച സുഖം തേടാൻ ഇപ്പോഴല്ല സമയം എൻ സ്വദേശത്ത് ചെല്ലേണം യേശുവിനെ കാണണം സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു എൻ സ്വദേശം കാൺമതിനായി ഞാൻ തനിയെ പോകുന്നു സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു എൻ സ്വദേശം കാൺമതിനായി ഞാൻ തനിയെ പോകുന്നു സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു എൻ സ്വദേശം കാൺമതിനായി ഞാൻ തനിയെ പോകുന്നു സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു എൻ സ്വദേശം കാൺമതിനായി ഞാൻ തനിയെ പോകുന്നു ആകെയൽപ്പനേരം മാത്രം എന്റെ യാത്ര തീരുവാൻ ആകെയര നാഴിക മാത്രം ഈ ഉടുപ്പു മാറ്റുവാൻ സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു എൻ സ്വദേശം കാൺമതിനായി ഞാൻ തനിയെ പോകുന്നു രാത്രിയിൽ ഞാൻ ദൈവത്തിൻ്റെ കൈകളിൽ ഉറങ്ങുന്നു അപ്പോഴും എൻ രഥത്തിൻ്റെ ചക്രം മുൻപോട്ടോടുന്നു സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു സ്വദേശം കാൺമതിനായി ഞാൻ തനിയെ പോകുന്നു രാവിലെ ഞാൻ ദൈവത്തിൻ്റെ കൈകളിൽ മനസ്സിൻ്റെ സ്വപ്നം മുൻപോട്ടോടുന്നു സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു എൻ സ്വദേശം കാൺമതിനായി ഞാൻ തനിയെ പോകുന്നു Thank you.
നെഞ്ച സുഖം തേടാൻ ഇപ്പോഴല്ല സമയം എത്തു ചെല്ലേണം യേശുവിനെ കാണണം സേ പോകുന്നു ഇപ്പോഴല്ല സമയം എൻ സ്വദേശത്ത് ചെല്ലേണം യേശുവിനെ കാണണം സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു എൻ സ്വദേശം കാണ്മതിനായി ഞാൻ തനിയെ പോകുന്നു സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു എൻ സ്വദേശം കാണ്മതിനായി ഞാൻ തനിയെ പോകുന്നു സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു എൻ സ്വദേശം കാണ്മതിനായി ഞാൻ തനിയെ പോകുന്നു സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു എൻ സ്വദേശം കാണ്മതിനായി ഞാൻ തനിയെ പോകുന്നു ആകെ അല്പ നേരം മാത്രം എന്റെ യാത്ര തീരുവാൻ ആകെയര നാഴിക മാത്രം ഈയുടുപ്പു മാറ്റുവാൻ സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു എൻ സ്വദേശം കാണ്മതിനായി ഞാൻ തനിയെ പോകുന്നു രാത്രിയിൽ ഞാൻ ദൈവത്തിൻ്റെ കൈകളിൽ ഉറങ്ങുന്നു അപ്പോഴും എൻ രഥത്തിൻ്റെ ചക്രം മുൻപോത്തോടുന്നു സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു എൻ സ്വദേശം കാണ്മതിനായി ഞാൻ തനിയെ പോകുന്നു
ദുഃഖങ്ങളെല്ലാം മാറിപ്പോകും വാഗ്ദത്തഗേഹമതിൽ എൻ വാസം സുസ്ഥിരമായിടുമേ വാഗ്ദത്തഗേഹമതിൽ എൻ വാസം സുസ്ഥിരമായിടുമേ യത്ര സമ്മോദം യത്ര സന്തോഷം സ്വർഗീയ വാസമതി യത്ര സമ്മോദം യത്ര സന്തോഷം സ്വർഗീയ വാസമതി അല്ലേലൂയാ രാജ്യത്തേ എന്നും നിത്യാനന്ദമേ രാജ്യത്തിനിത്യാനന്ദമേ ത് നീങ്ങിപ്പോകും അമർത്യമായത് നാം ധരിക്കും ദ്രവത്വമായത് നീങ്ങിപ്പോകും അമർത്യമായത് നാം ധരിക്കും മൺശരീരം മാറി വിൻ ശരീരം പൂകി നിത്യതയിൽ നാമും എത്തിച്ചേരും ശരീരം മാറി ശരീരം പൂകി നിത്യതയിൽ നാമം എത്തിച്ചേരും യത്ര സമ്മോദം യത്ര സന്തോഷം സ്വർഗീയ വാസമതി യത്ര സമ്മോദം യത്ര സന്തോഷം സ്വർഗീയ വാസമതി ഞാനൊരിക്കുന്നു ദൈവരാണ് ഈ മകനെ ഇത്രയും പെട്ടെന്ന് എന്റെ സന്നിധിയിലേക്ക് വിളിച്ചത് അവരാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ നമ്മുടെ ഈ ഭൂമിയിലെ ജീവിതം വളരെ ക്ഷണീയമാണ് നമ്മളെല്ലാവരും അല്പായുഷികളാണ് നമ്മൾ ഈ ഭൂമിയിലെ തീർത്ഥാടകരാണ് നമുക്ക് ശാശ്വതമായ ഒരു ഭവനം ഈ ലോകത്തിന് ഇല്ല നമുക്ക് ശാശ്വതമായ ഒരു ഭവനം ഉള്ളത് സ്വർഗത്തിലാണ് നമ്മളെല്ലാവരും സ്വർഗത്തിലേക്ക് നടന്നടുത്തുകൊണ്ടിരിക്കുക ദൈവത്തിന്റെ സന്നിധിയിലേക്ക് സങ്കീർത്തനം 90 പറയുന്നത് ഒരു മനുഷ്യന്റെ ആയുസ് 70 ഏറിയാൽ 80 കാരണം ഇവിടെ നമുക്ക് ഒരു നിത്യായുസ് ഈ ഭൂമിയിൽ നമുക്കുള്ളത് ദൈവത്തിന്റെ സന്നിധിയിലാണ് അതുകൊണ്ടാണ് ഈ സമയം ലഭിച്ചിൽ ഉള്ള ഞാൻ പാട്ടിൽ അതേതായ ഓൾബ്രിക് നാഗൽ മിഷനറി അദ്ദേഹത്തിന്റെ ഏകമകൻ ഗോഡ്ലീസിന്റെ മരണത്തിന്റെ മനം നൊന്ത് എഴുതിയ ആ പാട്ട് സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു എൻ സ്വദേശം കാണുന്നതിനായി ഞാൻ തനിയെ പോകുന്നു രാത്രിയിൽ ഞാൻ ദൈവത്തിന്റെ സന്നിധിയിൽ യാത്രയാകുന്നു ദൈവത്തിന്റെ കരങ്ങളിൽ ഞാൻ ഉറങ്ങുന്നു എന്ന് പറയുന്നു അതിന്റെ ലാസ്റ്റ് കണ്ണിയിലെ പറയുന്നു
നിത്യമായ ഒരു വാസസ്ഥലം എനിക്കുണ്ട് സ്വർഗത്തിൽ. അവിടെ ദൈവത്തിന്റെ മുഖം കാണുന്നതല്ലേ വാഞ്ഛിതം. നിത്യമായ ഒരു വാസസ്ഥലം എന്റെ സ്വർഗത്തിൽ ആണ് എന്ന് ഇവിടെ ക്ഷണികമായ ജീവിതമാണ് എന്നും അദ്ദേഹം കുറിച്ചു അനേകം അനുഗ്രഹിക്കപ്പെട്ടവരെയും നമ്മളെല്ലാവരും ഈ ലോകത്ത് തന്നെ ഒരിക്കൽ യാത്രയായി പോകേണ്ട ഞാൻ ഈ അടുത്ത കാലത്തായിട്ട് ഞാനുള്ളൂ ആസമയായിട്ടുള്ളൂ ഈ ചുങ്കപ്പാറകളും എന്റെ ജീവിതത്തിലെ ഏറ്റവും അധികം കർമ്മങ്ങളിൽ ഞാൻ പങ്കെടുത്തിരിക്കുന്ന ശവസംസ്കാരം ചാലപ്പുഴ 10 വർഷമായിരുന്ന ആ സമയത്ത് എൻ്റെ സ്കൂൾ അന്നത്തെ പലരും കുട്ടികൾ മാതാ സംഘർഷം ഉടനെ ഒന്നും രണ്ടും മരണങ്ങൾ കുഞ്ഞി കുട്ടികളുടെയോ അല്ലെങ്കിൽ അവരുടെ ബന്ധത്തിൽപ്പെട്ടവരുടെയോ ഒക്കെ ദിവസം ഞാനിന്ന് ആലോചിക്കാറ്. ഞാനത്ര ഭാഗ്യപ്പെട്ടവരാണ്, എത്രയോ മരണത്തിന് സംസ്കാരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിൽ കൂടെ ദൈവത്തിൻ്റെ സാന്നിധ്യം കാണാൻ ഇടയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ മകൻ്റെ മരണവും നമ്മളെല്ലാവരെയും വളരെ ഞാനിവിടെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു പ്രത്യേകിച്ച് ഈ പള്ളി നമ്മുടെ ഈ ഈ വീട് ഈ പള്ളിയുമായിട്ട് അടുത്ത് ചേർന്ന് ആയതുകൊണ്ട് ഈ മകനെ ഗൾഫിൽ പോകുന്നിടം വരികയും ഈ പള്ളിയുമായിട്ട് ശുശ്രൂഷ കൂടുന്നതിനും മറ്റെല്ലാ കർമ്മങ്ങളിലും വളരെ ആത്മാർത്ഥമായിട്ട് അതിലെ പങ്കെടുക്കുകയും അവിടെ എല്ലാവരുമായിട്ടും നല്ല ശുശ്രൂഷ മുഖേനയൊക്കെ സ്നേഹ ബന്ധം അദ്ദേഹം സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. ഞാൻ അറിഞ്ഞ് പുതിയതായിട്ട് ഞാനിവിടെ വന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹം അറിഞ്ഞതിന് ശേഷം എൻ്റെ സ്നേഹാന്വേഷണം അച്ഛനോട് എനിക്ക് പരിചയമില്ല നേരിട്ട് എങ്കിലും കൊടുക്കണം എന്ന് പറഞ്ഞിരുന്നു. ബഹുമാനപ്പെട്ട റെജി മെഡിക്കലോട്ടച്ഛനാണ് ഇപ്പോൾ ഞാൻ വാട്സപ്പിൽ കണ്ട് അവിടെ വെച്ച് പ്രാർത്ഥിക്കുന്നത്. അദ്ദേഹം ചങ്ങനാശ്ശേരിയിൽ എൻ്റെ ഇടവീട് വിചാരിയും ആയിരുന്നു. ഇപ്പോഴേ അദ്ദേഹം എന്നെ വിളിച്ച് പറഞ്ഞു വളരെ സങ്കടകരമായ ഒരു കാര്യമാണ് പ്രാർത്ഥിക്കണം. സിസ്റ്റർ മേരി ബെനീജ ലോകത്തോടെ വിടവാങ്ങി സന്യാസി ലോകമേ യാത്ര എന്നൊരു കവിത എഴുതിയിട്ടുണ്ട്. എന്നെ അത് വളരെ സ്പർശിച്ചിട്ടുണ്ട്. ആ കവിതയിലെ ആ സിസ്റ്റർ എഴുതുകയാണ്, ഒരിക്കൽ ഈ ജഗത്തെയും ജഡത്തെയും പിരിഞ്ഞ് നാം തിരിക്കണം. വിസമ്മതങ്ങളൊന്നുമേ ഫലപ്പെടാം. തിരിച്ചു പിന്നെ വന്നിടാത്ത യാത്രയാണ് അതാകയാൽ കരത്തിലൊക്കെയുള്ളതൊക്കെ നാം അതിർത്തിയിൽ ത്യജിക്കണം. ഇഹത്തിലെ സുഖം യശസ്സും ആഭിജാത്യവും വഹിച്ചു കൊണ്ടുപോവുകയെല്ലാം അർത്ഥിനന്ത്യയാത്രയിൽ അഹന്ത കൊണ്ട് അഴുക്കുപെട്ടിടാത്ത പുണ്യം ഒന്നതാകയാൽ ഇഹത്തിലും മഹത്തരം ഭരത്തിലും വരുത്തിടും എന്ന് ഇത്രത്തോളത്തായ ഒരു നമ്മൾ ഈ ലോകത്തിൽ ഒന്നും ലോകത്തിൽ നിന്ന് കൊണ്ടുപോകാൻ പോകുന്നു. ദൈവം നമ്മെ സൃഷ്ടിച്ചപ്പോൾ നാം എന്നു മരിക്കും എന്ന് കൂടി കുറിച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പൊ അവനെല്ലാം അനുഗ്രഹിക്കപ്പെട്ടു എന്ന് ആണ് വരെ ആണ് ഈ ആളുടെ ജീവിതം ഈ ഭൂമിയിൽ. ആ കുറിച്ചു വെച്ച സമയത്ത് ദൈവം വിളിക്കുമ്പോൾ ആ വിളി കേട്ട് നമ്മൾ എല്ലാവരും ഈ ലോകത്തിൽ നിന്നും പോകേണ്ടി വരാം. ഒരു വശമെങ്കിൽ അത് ശൈശവത്തിലാകാം, യൗവനത്തിലാകാം, വാർദ്ധക്യത്തിലാകാം. അത് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ എവിടെ വെച്ചാണ് എങ്ങനെയാണ് മരിക്കുന്നത്. നാം ഇന്ന് വണ്ടിയിൽ പോയാലും തിരിച്ച് സുരക്ഷിതരായിട്ട് തിരിച്ചു വരുമോ എന്ന് തന്നെ നമുക്കറിയില്ല. അപ്പോൾ ദൈവത്തിന് കരുതി വച്ചിരിക്കുന്ന കുറിച്ചു വച്ചിരിക്കുന്ന ആ സമയത്ത് നമ്മൾ യേശു എന്ന് ദൈവത്തോട് പറഞ്ഞ് ഇവിടുന്ന് യാത്രയാകേണ്ടി വരും.
ഇന്ന് നമ്മൾ ങ്കടം പറയുകയാണ് അതിനെ എനിക്ക് മരണം ഒരു മാലാകായെ പോലെയാണ് മരണമാകുന്ന മാലാകായ എത്രയും പെട്ടെന്ന് എന്റെ അടുത്ത് വരണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ് എന്നും മരണമാകുന്ന മാലാക താമസിച്ചേ വരൂ ഉള്ളൂ എങ്കിൽ എന്നെ അയച്ചവനായ സൃഷ്ടിച്ച സൃഷ്ടാവിനെ കാണുവാനേ ഞാൻ താമസം എടുക്കും എന്നേ പറയുക അപ്പോൾ എത്രയും പെട്ടെന്ന് എന്നെ അയച്ച ആ സൃഷ്ടാവിനെ കാണുക എന്നുള്ളതാണ് അയച്ചവന്റെ ആഗ്രഹവും സൃഷ്ടാവിന്റെ ആഗ്രഹവും എന്ന് പറയുക അതുകൊണ്ട് നമ്മളൊരു പൂമാല കോർത്ത് മരണമാകുന്ന മാലാവയെ കാത്തിരിക്കുന്ന ആ പൂന്തോട്ടത്തിലെ പൂന്തോട്ടക്കാരനെ പോലെ ആകണമെന്ന് പറയുകയാണ് ഠാകുർ അത്ര അർത്ഥവത്തായ ഒരു അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ തന്നെ പറഞ്ഞിരിക്കുന്നത് എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ് എന്ന് കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ യേശു ക്രിസ്തുവിന്റെ മരണവും ഉത്ഥാനവുമാണ് നമ്മുടെ എല്ലാവരുടെയും മരണത്തിന്റെയും ഉത്ഥാനത്തിന്റെയും അടിസ്ഥാനം ഡെത്ത് ആൻഡ് റിസറക്ഷൻ ഓഫ് ജീസസ് ക്രൈസ്റ്റ് ഈസ് ദ ഫൗണ്ടേഷൻ ഓഫ് അവർ ഡെത്ത് ആൻഡ് റിസറക്ഷൻ എന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നത് അതുകൊണ്ട് ഉയർത്തെഴുന്നേറ്റപ്പെട്ട യേശു ക്രിസ്തുവിനെയാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത് അവനെയല്ലാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് എന്നും ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നതിൽ ഞങ്ങൾക്ക് മടുപ്പില്ല എന്ന് അവിടുന്ന് പറയുക അല്ലെങ്കിൽ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസവും ഞങ്ങളുടെ പ്രസംഗവും വ്യർത്ഥമെന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു എത്ര അർത്ഥവത്താണ് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും അപ്പോൾ ഒരാൾ ഉയർത്തെഴുന്നേൽക്കണമെങ്കിൽ മരിച്ചെങ്കിൽ മാത്രമേ സാധിക്കത്തുള്ളൂ എന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുക മരിക്കാത്ത ഒരാൾക്ക് ഉയർത്തെഴുന്നേൽക്കുവാനേ സാധിക്കത്തില്ല കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 15 അധ്യായം മുഴുവനും അതാണ് പറയുന്നത് സ്വർഗത്തിലെ മരിച്ചുയർത്തെഴുന്നേറ്റ് യേശു ക്രിസ്തു മരിച്ചിട്ടാണ് ഉയർത്തെഴുന്നേറ്റത് എന്നാണ് പറയുന്നത് അപ്പോൾ തീർച്ചയായിട്ടും മരിച്ചെങ്കിൽ മാത്രമേ ഉയർത്തെഴുന്നേൽക്കാൻ പറ്റത്തുള്ളൂ കാരണം മരണം നിത്യജീവന്റെ ഒരു കവാടമാണ് എന്നാണ് പറയുന്നത് അത് ഒരു വാതിലാണ് മരണം എന്ന് അപ്പോൾ മരിച്ചെങ്കിൽ മാത്രമേ ഉയർത്തെഴുന്നേൽക്കാൻ പറ്റത്തുള്ളൂ എന്നാണ് പറയുന്നത് അതുകൊണ്ട് യേശു ക്രിസ്തുവിൻ്റെ മരണവും ഉത്ഥാനവുമാണ് നമ്മുടെ മരണത്തിൻ്റെ ഉത്ഥാനത്തിൻ്റെ അടിസ്ഥാനം അതുകൊണ്ട് നമുക്ക് ആർക്കും പ്രയാസപ്പെടേണ്ട കാര്യമില്ല നമ്മളെല്ലാവരും പ്രത്യാശയുള്ളവരെ പോലെ ആകണം എന്നേ പറയുന്നു അതുകൊണ്ടാണ് ലാസറിൻ്റെ കല്ലറയിങ്കിൽ നിന്ന് യേശു പറയുകയാണ് എനിക്ക് ഞാനാണ് പുനരുത്ഥാനവും ജീവനുമെന്നും എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും നമ്മുടെ ഈ ദാസിനെ കർത്താവ് ഉയർത്തെഴുന്നേൽപ്പിച്ച് തൻ്റെ വലത് ഭാഗത്ത് നിർത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം നമുക്ക് ഈ ദാസിനെ സന്തോഷത്തോടുകൂടി യാത്രയാക്കാം നമുക്ക് ഒരുക്കുള്ളവരായിട്ട് ഇരിക്കും എന്നാണ് നമ്മുടെ ജീവിതം അവസാനിക്കുന്നത് എടുക്കുന്നത് എന്നുള്ളത് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ അതുകൊണ്ട് ഈ ലോകത്ത് നമ്മളൊന്നും കൂട്ടിവെക്കേണ്ട കാര്യമില്ല എല്ലാം ദൈവത്തിന് വേണ്ടി ദൈവത്തെ സംശ്ലേഷിക്കുന്നതിന് വേണ്ടി ആ പർദീസായിൽ എത്തിച്ചേരുന്നതിന് വേണ്ടി നമ്മൾ സമർപ്പിക്കുക ഈ ദാസിനെ തീർച്ചയായിട്ടും കർത്താവ് ഉയർത്തെഴുന്നേറ്റ് തൻ്റെ വലത് ഭാഗത്ത് നിർത്തും അതിനെ യാതൊരു സംശയവുമില്ല കാരണം എൻ്റെ വചനം കേൾക്കുക എന്നിൽ വിശ്വസിക്കുകയും നിത്യജീവനുണ്ട് അവസാന നാളിൽ ഞാൻ അവനെ ഉയർപ്പിക്കും എന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ട് യോഹന്നാൻ്റെ സുവിശേഷം 5:6 അധ്യായത്തിൽ പറയുന്നു എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവനെ നിത്യജീവനുണ്ട് അവസാന നാളിൽ ഞാനവനെ ഉയർപ്പിക്കും അവനെ ഞാൻ എന്നോടുകൂടി എന്നും പർദീസായിൽ ആക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല സന്തോഷത്തോടുകൂടി ഈ ദാസനെ നമ്മൾ പറഞ്ഞയക്കുക നമുക്ക് സ്വർഗത്തിൽ ഒരാളുകൂടെ നമുക്ക് മധ്യസ്ഥ അപേക്ഷിച്ച് പ്രാർത്ഥിക്കാനായിട്ട് നമ്മൾ പറഞ്ഞയക്കുന്നു എന്നുള്ളതാണ് എൻ്റെ സത്യം എല്ലാവിധമായ അനുശോചനവും ആദരാജ്ഞയും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും നാമത്തിലും മൃതശരീരം എടുക്കുന്നു അവിടെ വെക്കുന്നു അവിടെ വെച്ച് 2, 3, 4 ശുശ്രൂഷകൾ നമ്മൾ നടത്തുന്നു ആ സമയത്തേക്ക് നമ്മുടെ മുൻ വികാരിയും ഡിസ്ട്രിക്ട് വികാരിയുമായിരിക്കുന്ന മാത്യു വാഴയിലച്ചനും
ഓക്കേ വരാവുന്ന അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ വെച്ച് നമുക്ക് ദാസിന് നല്ലൊരു യാത്രയെ നടത്താം. ശുഭഘോലോലോകാദീശോലയന്മാരും വാഴുമായ ഞടമേ അനുഗ്രഹങ്ങളും കരണയും രണ്ടിലോൾ നേക്കും ചെറിയപ്പെടും. കർത്താവേ, കഷ്ടതകളും ദുഃഖങ്ങളും നിറഞ്ഞ ലോകത്തിൽ നിന്ന് വേർവിരിഞ്ഞ് യാത്രയായിരിക്കുന്ന ഈ ആത്മാവ് ആശ്വാസവും ആനന്ദവും നിറഞ്ഞ സ്ഥലങ്ങളിലേക്ക് നിന്റെ പരിശുദ്ധ മാലാകമാരാൽ നയിക്കപ്പെടുവാനിടയാക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ഉയർപ്പ് ദിവസം വരെ ഈ ആത്മാവോടെ ആനന്ദിച്ച് മുഖപ്രസന്നതയോടെ നിന്നെ എതിരേൽക്കുവാൻ ഇവിടെയാകണമേ. മോറൻ വാലോകാൽമീർക്കായുദ്ധാനം വാഗ്ദത്തം ജയ് ഇതോന്മശിഹാനിൻ ശരണത്തിൽ നേത്രിതന ഡാക്ടർ കരുണമോധാൽകാലികമാജീവനം കനിവടുകൈ കൊള്ളണമിവനെ വെളിവായെല്ലാം തൃക്കണ്ണാൽ മെസിഹ രാജാവേ നിന്മഹിബോധയ ദിവസത്തിൽ ഇവനുടെ കറ വെളിവാക്കല്ലേ. മൃദുസുത പരിശോധാത്മാവാർവേട്ടോരാത്മാവം അങ്ങേക്കാസ്തുതിയാർപ്പിക്കും. എന്നാത്മാവിനെ നിങ്കിലുയർത്തുന്ന നാഥ ഹാലേലുയ്യായൗഹാലേലുയ്യാ. നീ എൻ ശരണം ലജ്ജിക്കരുതേ, ഞാൻ വൈരികൾ എന്നോടു ഗർവങ്ക. ദിനാശ്രിതരാരും ലജ്ജിച്ചിടരുതേ. ബാറയ്ക്കുമോ ശുഭഹോലാബോലബുറോവൽ റൂഹോക്കാദീശോമനോലം. നാം എല്ലാവരും പ്രാർത്ഥിച്ച കർത്താവിനോട് അനുഗ്രഹങ്ങളും കരുണയും യാചിക്കണം. സ്തോത്രവും മഹിമയും പൊഴിച്ച് മനുഷ്യരാകീർത്തിയും എല്ലാ നേരത്തും ഇടപെടാതെ അർപ്പിക്കുവാൻ ഞങ്ങൾ യോഗ്യരായി തീരണമേ. സ്വന്ത സാദൃശ്യത്തിൽ ഞങ്ങളെ രൂപപ്പെടുത്തിയ ഉത്തമനും സ്വന്ത ഛായയിൽ ഞങ്ങളെ സൃഷ്ടിച്ച നിർമ്മാതാവും സ്വന്ത ആത്മാവാൽ ഞങ്ങളെ ജീവിപ്പിച്ച ദൃഷ്ടാവും മണ്ണുകൊണ്ട് ഞങ്ങളെ മെനഞ്ഞുണ്ടാക്കിയ ശില്പിയും തൻ്റെ നീതിയാൽ ഞങ്ങളെ പുനർജീവിപ്പിക്കുകയും തൻ്റെ കൃപയാൽ അതിൽ നിന്ന് ഞങ്ങളെ ജീവിപ്പിക്കുകയും ചെയ്തവനായ തനിക്ക് ഈ ദാസന്റെ ശവസംസ്കാര ശുശ്രൂഷങ്ങൾ നിർവഹിക്കുന്ന സമയത്തും സ്ഥലപെരുന്നാളുകളിലും കാലങ്ങളിലും സമയങ്ങളിലും ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവനും സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു. ബഗ്ലഗുനിയവുമോ സദുഹായ മഹാശക്തനും യോദ്ധാവും ഭയങ്കരനും സകലത്തെയും ഭരിക്കുന്നവനുമായ കർത്താവേ, അവിടുത്തെ വചനപ്രകാരം സകലവും ഉളവാകുകയും അവിടുത്തെ ആജ്ഞയാൽ സകലവും നശിക്കുകയും ചെയ്യുന്നു. നിന്റെ തിരുവിഷ്ടത്താൽ ജീവനും നിന്റെ ആംഗ്യത്താൽ അവസാനവും സംഭവിക്കുന്നു. ദൈവമേ, ജീവഘ്രാണവും സകലത്തെയും ജീവിപ്പിക്കുന്നവനും നീയാകുന്നു. നിന്നുള്ള പ്രത്യാശയിൽ അപകടപൂർണമായ ജീവിതമാണ് താൽക്കാലിക വിദേശ വാസത്തിൽ യാത്രയായി ഇത്ര പ്രാപിച്ചിരിക്കുന്ന ഈ ദാസനിൽ കനിയമേ, അവിടുത്തെ ആശ്വാസ ഭവനങ്ങളിലേക്ക് ഇവൻ പ്രവേശിക്കുമ്പോൾ
വിശുദ്ധ സേനകളാൽ ഇവനെ സഹായിക്കണമേ. കാരുണ്യവാനായ ദൈവമേ, അവിടുത്തെ ശ്രേഷ്ഠത ഉദിക്കുകയും കർത്തൃത്വം ആഘോഷിക്കപ്പെടുകയും രാജ്യത്വം വെളിപ്പെടുകയും വല്ലഭത്വം അറിയപ്പെടുകയും നിന്നെ കുറിച്ചുള്ള ഭയം എല്ലാവരിലും ഉളവാകുകയും ചെയ്യുന്ന പുനരുദ്ധാനത്തിന്റെ അവസാന നാളിൽ നീ നിന്റെ ദാസന്റെ ആത്മാവിനെ ശിക്ഷാവിധിയിൽ നിന്നും ദണ്ഡനങ്ങളിലും സംരക്ഷിക്കണമേ. ആ ദിവസം മാലാഖമാർ കാഹളം ഊതുകയും പ്രധാന മാലാഖമാർ അട്ടഹസിക്കുകയും അഗ്നിമയന്മാരുടെ സംഘം മുഴുവനും നിന്റെ ഭയങ്കര ശക്തി പ്രവാഹത്തെ ആഘോഷിക്കുകയും ചെയ്യും. അപ്പോൾ സാമ്രാജ്യങ്ങൾ നശിക്കുകയും ഭരണകൂടങ്ങൾ അഴിഞ്ഞു പോവുകയും നിങ്ങളുടെ സിംഹാസനങ്ങൾ നാശത്തിലേക്ക് മറച്ചിടപ്പെടുകയും സമ്മത്സരങ്ങൾ വിച്ഛേദിക്കപ്പെടുകയും ദിനരാത്രങ്ങൾ മാഞ്ഞു പോകുകയും സൃഷ്ടി മുഴുവനും നാമാവിശേഷമാവുകയും ചെയ്യും. അപ്പോൾ ആകാശമിളകുകയും സൂര്യൻ ഇരുണ്ടു പോവുകയും ചന്ദ്രനും നക്ഷത്രങ്ങളും കാർമേഘാവൃതമായി തീരുകയും ചെയ്യും. ആ സമയം അവിടുന്ന് ഭയജനകമാംവിധം ആഗതനാകുകയും തേജസ്സോടെ കാണപ്പെടുകയും എല്ലാ ഭൂഭാഗങ്ങളെയും അതിർത്തികളെയും ഭയത്തോടും വിറയലോടും കൂടെ നിർത്തുകയും ചെയ്യും. അപ്പോൾ നീതിമാന്മാർ ആനന്ദിക്കുകയും പുണ്യവാന്മാർ സന്തോഷിക്കുകയും പ്രകാശത്തിന്റെ മക്കളെല്ലാവരും അങ്ങേതിരേൽക്കുവാൻ പുറപ്പെട്ടു വരികയും ചെയ്യും. ദുഷ്ടന്മാർ നിരാശരാകുകയും അവിശ്വാസികൾ ദുഃഖിക്കുകയും അധർമ്മികൾ ലജ്ജിക്കുകയും ചെയ്യും. നിന്റെ മഹിമ ആസനം സജ്ജമാകപ്പെടുകയും നിന്റെ സന്തോഷപ്രദമായ ശബ്ദം സകല ജഡത്തെയും കൂട്ടിച്ചേർക്കുകയും ചെയ്യും. നീതി കോപിക്കുകയും അഗ്നി ജ്വലിക്കുകയും വാൾമൂർച്ച കൂട്ടപ്പെടുകയും അന്ധകാരം രൂക്ഷമാകുകയും നാശവും ദണ്ഡനവും പാഞ്ഞെടുക്കുകയും പല്ലുകടി കേൾക്കപ്പെടുകയും ഉത്തമന്മാർ വേർതിരിയപ്പെടുകയും പാപികൾ വിധിക്കപ്പെടുകയും സർവജനങ്ങളുടെയും പ്രവൃത്തികൾ പരസ്യമായി പരിശോധിക്കപ്പെടുകയും ചെയ്യുന്ന നാഴികയും അവിടെയുള്ള ശിക്ഷാവിധിയിൽ നിന്നും ദണ്ഡനങ്ങളിലും ഈ നിന്റെ ദാസന്റെ ആത്മാവിനെ സംരക്ഷിച്ചുകൊള്ളണമേ. നിന്റെ മനുഷ്യ സ്നേഹം മൂലം ഇവനിൽ കരുണ ചെയ്യണമേ. ഇവൻ ചെയ്തു പോയ ഹീനകർമ്മങ്ങൾ പരിഗണിക്കരുതേ. ഇവൻ ചെയ്ത പാപങ്ങൾ ഓർക്കുകയും വരുതേ. ഭയങ്കരമായ വിധിയിൽ ഇവരെ കുറ്റക്കാരനായി വിധിക്കരുതേ. നിരാശയിലേക്ക് ഇവനെ വിടുകയും വരുതേ. ഇവനെ അഗ്നിക്ക് അവകാശമായി നിശ്ചയിക്കരുതേ. നിന്റെ കൃപയിൽ നിന്ന് ഇവൻ വിരോധിക്കപ്പെടുകയും വരുതേ. നിന്നെ സ്നേഹിച്ചിട്ടുള്ളവരുടെ കൂട്ടത്തിൽ നിന്ന് ഇവൻ വേർതിരിയപ്പെടുവാൻ ഇടയാകരുതേ. പ്രത്യേക നിന്റെ കരുണയുടെ ചിറകിൽ വിരിച്ച് ഇവനെ സംരക്ഷിക്കണമേ. നിന്റെ ദിവസത്തെ സന്തോഷപൂർവ്വം കാത്തിരിക്കുന്ന നിന്റെ എല്ലാ സ്നേഹിതന്മാരും മത്സരന്മാരും ഇവന്റെ വീട്ടിൽ നിന്നോട് അപേക്ഷിക്കുകയും നിന്റെ രാജ്യത്തെ നീ ഇവനെ അർഹനാക്കണമേ. നിന്റെ മണവറയിൽ ഇവനെ പ്രവേശിപ്പിക്കണമേ. മുഖപക്ഷമില്ലാത്തവനും പ്രവൃത്തികൾക്ക് തക്കവണ്ണം പ്രതിഫലം നൽകുന്നവനും നീതിയും സത്യവുമുള്ള ന്യായാധിപ ഇവൻ നിന്റെ കൃപയ്ക്ക് സ്തുതി പാടുവാനിടയാകണമേ. നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും കരയേറ്റുന്നു. അതിപ്പോഴും എല്ലായ്പ്പോഴും നീക്കം തന്നെ ദൈവത്തിൽ നിന്ന് കടങ്ങൾക്ക് പരിഹാരവും പാപങ്ങൾക്കും മോചനവും രണ്ടു ലോകങ്ങളിലും ഇന്ന് നീക്കം നാം പ്രാപിക്കുമാറാകട്ടെ. ആമീൻ. സ്ഥാനഭ്രംശത്താൽ സൃഷ്ടി അഖിലം ഭ്രമപൂർവം മറയുമ്പോൾ ദിനകരനം വിളിതാരകളും പ്രഭയില്ലാതെ മറയുന്നു ലോകം സൃഷ്ടാവിൻ വാക്ക അന്ത്യം ഭൂകം കവർമുണിയും മൃതരുദ്ധിതമാകും വിധിഗേഹം പ്രാപിച്ചിടു കർത്താവേ. സതിവിശ്വാസത്തോടും സൽപ്രവൃത്തികളോടും കൂടെ ഈ ലോകത്തിൽ നിന്ന് യാത്ര പുറപ്പെട്ടിരിക്കുന്ന വിശ്വാസിയായ ഈ ദാസന്റെ ആത്മാവിനെ നിയമോചനവും പാപപരിഹാരവുമായിരിക്കണമേ. ഇവൻ ജീവിതകാലത്ത് ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളും തെറ്റുകുറ്റങ്ങളും കരുണയും വാഴുകളും നിറഞ്ഞിരിക്കുന്ന നിന്റെ കരുണാസമുദ്രത്തിൽ നിശേഷം കഴുകിക്കളയണമേ. ജീവിപ്പിക്കുന്നതായ നിന്റെ ദൈവത്വത്തിന്റെ കൽപ്പനയാലും അടയാളത്താലും ഇവനെ നാശത്തിൽ നിന്നും ക്ഷയത്തിൽ നിന്നും പുതുതാക്കണമേ. മഹിമാപ്രദാവനായ നീ നിന്റെ ആജ്ഞയാലും എൻ്റെ ആത്മാവിനെയും ദേഹികളെയും ശുദ്ധീകരിക്കണമേ. ഞങ്ങൾ അർപ്പിച്ച ഈ സുമന്ത ധൂപം വഴി
ഇവന് പാപപരിഹാരം നൽകണമേ. ദുഃഖവും വിലാപവും ഇല്ലാത്ത സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും സ്ഥലങ്ങളിൽ ഇവനെ വിശ്രമിപ്പിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവേ, ഞങ്ങളും വിശ്വാസികളായ സ്ലവരേതരും നിന്റെ വലത്തുഭാഗത്ത് നിന്നുകൊണ്ട് നിനക്ക് സ്തുതിയും സ്തോത്രവും ഇപ്പോഴും എല്ലാ സമയത്തും എന്തേക്കും അർപ്പിക്കും. ഓ ശോഭകൂല ശുഭാലൽമീൻ ആദമിലാരംഭേ മസിഹായെ മരണത്തെ അധികാരം ഒഴിവാക്കി പാപത്തിൻ മുനനീക്കി ഹോഷിക്കോ നല്ല തലമുറയും സ്കീപ്പായിന്മേ നേടിയതാം വിജയത്തെ. ശുഭഹോലോല ബ്രഹ്മൻ റോഹോ കദിശോലം വാദമുൽമീനാമീൻ മസിഹാരാജാവീൻ വരവിങ്കൽ ദൂതവരന്മ കാഹിലോധുന്നേരം കബറുകളും പാറകളും പൊടിയുമുടൻ മൃതരെല്ലാം ഉദ്ധാനം ചെയ്തിടും. ദീപികയാളി ചേട്ടവരത്തും മണവാളനും മണവറയെ പോകിടുവാൻ ധനദിനി മൃദരായോർക്കീരേകി സോഹനഗാത്ര സുന്ദരമ നിങ്ങള നിർമ്മിച്ചോത്രത്തെ ഉദ്ധാനം നൽകി പ്രതിഫലമ ലാവർഗം യോഗ്യത പോരുളീടോ സ്നേഹിതരെ മൃതി ദൂത വേഗം ചൊല്ല എന്നെ അവർ വിധി കൂട്ടി ഒറ്റവരെ കാണാനരുവാദോ ഞാനവനോ അഭ്യർത്ഥിച്ചിട്ടു യാചനയോ കോഴകളോ കൈക്കൊണ്ടിൽ ലവനയോ സോദരരെ മൃതിരചിത മദകരമ ഈ പാനീയ പാർഗിലഹോ ബഹുദിക്തം സുധരിതിനാൽ താതനയും ജനനീ ജനകന്മാ വത്സല സുധരിയോ മറന്നീട് നീകാസ കൽപ്പിച്ചു നദിതന്നിൻ മുറിയോറാഹിൻ മേലൈനു അദറി ദേവാത്മജനെ ശാശ്വത രാജ്യ താശ്വാസം നിൻ ദാസൻ നീകുക നീതിജ്ഞന്മാർ ശുദ്ധരടൊന്ന കല്ലറയിന്നും മൃതരേറ്റിട്ടു ധാനത്തിൽ തേജോമയമ വസനം നൽകുന്നു നീ സ്തോത്രം മണ്ണാലാദത്തെ നിർമ്മിച്ചുണ്ടാതൻ സ്തുത്യൻ ക്രൂശിൻ വധയ രക്ഷിച്ചു നമ്പുത്രൻ വന്നിൻ അന്ത്യദിനത്തിൽ പിച്ചവരെ മക്കളടൊപ്പം തേജോ വസ്ത്രം നൽകുന്നു നമ്പ്രൂഹ മക്കളിൽ അപ്പൻ കൃപ ചെയ്യുവതുപോലെ ഹല്ലേലൂയ്യ.
ഭക്തന്മാരിൽ ദൈവം കൃപ ചെയ്യും തുല്യന തുല്യന്തരനുടെ നാളുകൾ ഹോ ഹല്ലേലൂയ പോകുന്നത് വയലിൽ പോ ചെടി പോലെ ബാറക്മാ സുബഹോല പോലെ ബ്രോവൽ റുഹു കാദീശ മനോലം വാദ ശരണത്താലെ നിൻ കൃപയിൽ ീന രക്ഷകനീ നിൻ ഭക്ഷിച്ചു നീലയേറു രക്ത കാസ പാന ചെയ്തു മൃദരായൂരി നാശ നീകീജി വിപിച്ച് അണിയണ നിന്നെ നോക്കുന്നവരിൽ കാന്തി ശുഭഹോല പോലെ ബ്രോവൽ റൂഹ കാദീശിപ്പിപ്പനിഴുന്നൽ രാജാ മുകിലഴകീന്മേല ഹോഷിതനായി ഡോന്നു നയവാൻ മാർദൻ മുൻകമ്പിൽ നാദം കേട്ടിട്ട് അങ്കിയണി നെതിരെ പാന പോയിടുന്നു മുറിയോറാകീന്മേല കർത്താവേ കൊണ്ടാടിമരിയലായിസോൻ ഞങ്ങളെ കർത്താവേ ഞങ്ങളോട് കരുണ ചെയ്യണമേ ഞങ്ങളെ കർത്താവേ കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ ഞങ്ങളെ കർത്താവേ ഉത്തരവിശ്വതി ഞങ്ങളോട് കരുണ ചെയ്യണമേ ഞങ്ങളെ കർത്താവേ നിനക്ക് സ്തുതി ഞങ്ങളെ കർത്താവേ നിനക്ക് സ്തുതി ഞങ്ങളുടെ ശരണവുമേ എന്നേക്ക് നിനക്ക് സ്തുതി ബാരയ്ക്കും യേശുദാസൻ ജനിച്ച് വളർന്ന് കളിച്ച് പഠിച്ച് ഈ കുടുംബത്തോടും മാതാപിതാക്കളോടും ബന്ധുവിദ്യാർത്ഥികളോടും എല്ലാം ഈ അവസരത്തിലെ വിട പറയുന്ന ഒരു സമയമാണിപ്പോൾ. ഏറ്റവും അടുത്ത ഉള്ളവരെ നമുക്ക് ഈ ഇപ്പോഴത്തെ കോവിഡിൻ്റെ പ്രോട്ടോകോൾ അനുസരിച്ച് ചുമതല നല്ലത് കൈകൊണ്ട് കൂപ്പി വണങ്ങി നെഞ്ചത്തെ കൈവച്ച് ഇപ്പോൾ പോവുക. അടുത്ത ദേവാലയത്തിലേക്ക് ഇപ്പോൾ ഈ ദാസൻ്റെ മൃതശരീരം എടുക്കപ്പെടുകയാണ്. ദേവാലയത്തിൽ വെച്ച് രണ്ടും മൂന്നും നാലും ശുശ്രൂഷകൾ നടത്തുന്നതാണ്. അവിടെ കാണാൻ ഉള്ളവർക്കെല്ലാവർക്കും സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ബാക്കിയുള്ളവർക്ക് ദേവാലയത്തിൽ വെച്ച് ഈ ദാസനെ കണ്ട് അന്ത്യചുംബനം നൽകാവുന്നതാണ്. നമ്മൾ കോവിഡിൻ്റെ പ്രോട്ടോക്കോൾ തീർച്ചയായിട്ടും പാലിക്കണം. സാനിറ്റൈസർ ഉപയോഗിക്കണം. അതുപോലെ തന്നെ മാസ്ക് എല്ലാവരും നിർബന്ധമായിട്ടും ധരിച്ചിരിക്കണം. കൂട്ടം കൂടി മുട്ടി നിൽക്കരുത് എന്നും പ്രത്യേകമായിട്ട് ഓർപ്പിക്കുന്നു. ദൂരം പാലിച്ച് തന്നെ നമ്മൾ നിൽക്കണം. ഒരു 25 പേരോളം ഈ മാത്രമേ പള്ളിക്കകത്ത് നിൽക്കാനേ നമുക്ക് അനുവാദമുള്ളൂ. അത് ഈ ദാസൻ്റെ ഈ മകൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ടവരും അതുപോലെ തന്നെ അടുത്ത ബന്ധത്തിൽപ്പെട്ടവരും മാത്രമായിരിക്കണമെന്നും ഞാൻ പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുന്നു. ഇപ്പോൾ ശരീരം ഈ വീട്ടിൽ നിന്ന് എടുക്കുന്നു. ഗേഹം എല്ലാം നാം വിട്ടു
പോകും ഈ ദേഹമെല്ലാം ക്ഷയിച്ചു പോകും ഈ ഗേഹം എല്ലാം നാം വിട്ടു പോകും ഈ ദേഹം എല്ലാം ക്ഷയിച്ചു പോകും സ്വർഗീയ പാർപ്പിടമുയരത്തിൽ ഞാൻ കാണുന്നു വിശ്വാസ കണ്ണുകളാലേ സ്വർഗീയ പാർപ്പിടമുയരത്തിൽ ഞാൻ കാണുന്നു വിശ്വാസ കണ്ണുകളാലേ എത്ര സമ്മോദം എത്ര സന്തോഷം സ്വർഗീയ വാസമാലേ എത്ര സമ്മോദം എത്ര സന്തോഷം സ്വർഗീയ വാസമാലേ എന്നും നിത്യാനന്ദമേ അല്ലലീയാ രാജ്യത്തേ എന്നും നിത്യാനന്ദമേ
അച്ഛനെ പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ദേഹം എല്ലാം നാം വിട്ടുപോകും, ഈ ദേഹമെല്ലാം ക്ഷയിച്ചുപോകും. ഈ ദേഹം എല്ലാം നാം വിട്ടുപോകും, ഈ ദേഹം എല്ലാം ക്ഷയിച്ചുപോകും. സ്വർഗീയ പാർപ്പിടമുയരത്തിൽ ഞാൻ കാണുന്നു വിശ്വാസ കണ്ണുകളാലേ. സ്വർഗീയ പാർപ്പിടമുയരത്തിൽ ഞാൻ കാണുന്നു വിശ്വാസ കണ്ണുകളാലേ. എത്ര സമ്മോദം എത്ര സന്തോഷം സ്വർഗീയ വാസമേ. എത്ര സമ്മോദം എത്ര സന്തോഷം. രണ്ടാമത്തെ ശുശ്രൂഷ ഉടൻ തന്നെ ആരംഭിക്കുകയാണ്. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ആകാശവും ഭൂമിയും നിറഞ്ഞിരിക്കുന്ന ബലവാനായ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ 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 ഉയരങ്ങളിൽ തിരുനാമത്തിൽ വന്നവനും പരിപാലിക്കുന്നതിനുമായവൻപ്പെട്ടവനാവുന്നു ഉയരങ്ങളിൽ. ദൈവമേ നീ പരിശുദ്ധനാവുന്നു, പരിശുദ്ധനാവുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ നിങ്ങളോട് ചെയ്യണമേ. ദൈവമേ നീ പരിശുദ്ധനാവുന്നു, നീ പരിശുദ്ധനാവുന്നു. മണമില്ലാത്തവനെ നീ പരിശുദ്ധനാവുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ നിങ്ങളോട് തന്നെ ചെയ്യണമേ. ദൈവമേ നീ പരിശുദ്ധനാവുന്നു, നീ പരിശുദ്ധനാവുന്നു. മണമില്ലാത്തവനെ നീ പരിശുദ്ധനാവുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ
ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളോട് തന്നെ ചെയ്യണമേ. ദൈവമേ നിനക്ക് സ്തുതി. സ്തുതാവേ സ്തുതി പാപിയാരോട് നിനക്ക് സ്തുതി. സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ നിർദ്ദാമരിശുദ്ധമാവണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ രക്ഷം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ഞങ്ങൾ കരണമേ. നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം. നമ്മുടെ കർത്താവിനോടുകൂടെ നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. നിദ്രപരമായു മരണമുള്ളവരെ പാപ മരണത്തിൽ നിന്ന് രക്ഷിക്കുവാൻ വേണ്ടി ശരീരപ്രകാരം മരണം അനുഭവിച്ച ഉത്തമനും മരണമില്ലാത്തവനുമായ ദൈവമേ, അവിടുത്തെ കരുണയുടെ പ്രത്യാശയിൽ നശ്വരമായ ലോകത്തിൽ നിന്ന് യാത്രയായിരിക്കുന്ന ഈ ഞങ്ങളുടെ സഹോദരന് വേണ്ടി ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു. ഇവൻ ആത്മീയമായ പൂർണ്ണ ആശ്വാസം നൽകുകയും നിന്റെ രാജ്യത്തിലെ വിരുന്നിൽ തോഴന്മാരോടുകൂടെ ഇവനെ ഇരുത്തുകയും ചെയ്യണമേ. ജീവനുള്ളവനും ജീവൻ നൽകുന്നവനുമായ പിതൃവുത്ര പരിശുദ്ധാത്മാവാം ഏകദൈവമേ, അവിടുന്ന് ഉത്തമനും മനുഷ്യ സ്നേഹമുള്ളവനുമാകുന്നുവല്ലോ. ഞങ്ങൾ നിനക്ക് നീക സ്തുതിയും ബഹുമാനവും ആധിപത്യവും യോഗ്യമാകുന്നു. ലോല ഉൽമീനമ്മറക്കരുതവനുടെ ഉപകാരങ്ങൾ നിന്നും രക്ഷിച്ചേ. നിന്റെ പ്രകാശമാണ് പറയും ഈ ദാസനെയും ഇരുത്തണമേ. ജീവകരമായ പുനരുദ്ധാനത്തിന് നിന്റെ വലതുഭാഗത്തുള്ള ശ്രേഷ്ഠമായ നിലയ്ക്കും ഈ ദാസനെ അർഹനാക്കണമേ. ഈ ദാസന്റെ കടങ്ങൾ മോചിച്ച് ആനന്ദിപ്പിക്കുകയും പിഴകൾ ക്ഷമിച്ച് സന്തോഷിപ്പിക്കുകയും ചെയ്യണമേ. നിന്റെ വലതുഭാഗത്തുള്ള തിരഞ്ഞെടുക്കട്ടോരുടെ മഹത്വത്തിൽ ഈ ദാസൻ ശോഭിക്കുമാറാകണമേ. കർത്താവേ ക്ഷണികൂ ഞങ്ങളിൽ ഒരുവനെ നിന്റെ രാജ്യത്തിൽ നന്നിനാക്കി നിനക്ക് യോഗ്യമായ നിലയിൽ ഞങ്ങളെ ഒരുക്കിക്കൊള്ളണമേ. പിതാവിനോടും പരിശുദ്ധാത്മാവിനോടുമൊപ്പം രക്ഷയും പരിത്രാണവും നിർവഹിക്കുന്നു നീയാകുന്നുവല്ലോ. ദൈവം കൃപ ചെയ്യും ശുഭോലാബോല ബറോവല റൂഹോ കാദീശോ ശരണ താല നിൻ കൃപയിൽ ദാസരമേ ദേവാസരമതുണർത്തണമേ കബറിഞ്ഞും വർദീസായ സ്തൗമെങ്കാല സ്കുരിയേനായി സോ ഉയരേകുന്നോൻ രാജത്തിൽ നിന്നെഴു ശുഭഹോലാബോലബുറോവൽ റൂഹകാദീശ എന്റെ ശരീരം മോക്ഷേ ചന്ദ്രതമ്പാനം ചെയ്യേ.
മരിച്ചതു ഞാൻ എന്നും കാർത്ത തന്നർളിന് മഹത്വം മുറിയോറാമേ മലയുവാദാരേ മരമതിനുയരെ കർത്താവേ കള്ളനു കിട്ടിയ നിന്റെ വര തൃത്വത്തെ സ്തുതി ചെയ്തോരാ മൃദരും കൈകൊണ്ടീടേണം മൂന്നാമത്തെ ശുശ്രൂഷ നമുക്ക് കൃത്യം നാലരയ്ക്ക് 4 മണിക്ക് ഇവിടെ തുടങ്ങാം. 4:30 നാലാമത്തെ ശുശ്രൂഷയും കവറടക്ക ശുശ്രൂഷയും കൃത്യം 4 മണിക്ക് നമുക്ക് മൂന്നാമത്തെ ശുശ്രൂഷ തുടങ്ങാം. വനപ്പെട്ട ആചാര്യാൻ മണപ്രദച്ചൻ ഈ ഇടവകയുടെ മുൻ വികാരി ആയിരുന്നു. ഈ വീടുമായിട്ട് വളരെ ആത്മബന്ധം ഏറ്റവും അടുത്തായിരുന്നതിനാലും പുലർത്തിയിരുന്ന ഒരു ആളാണ്. വനപ്പെട്ട അച്ഛനെ കൊമളിയിലെ സന്ധ്യാവന്തിന് മുമ്പേ എത്തണം. അതുകൊണ്ട് ശവസംസ്കാര ശുശ്രൂഷയ്ക്ക് അദ്ദേഹത്തിന് കൂടാനേ ബുദ്ധിമുട്ടാണെന്ന് അറിയിച്ചു. ഈ രണ്ടാമത്തെ ശുശ്രൂഷ ബഹുമാനപ്പെട്ട അച്ഛൻ്റെ പ്രധാന കാർമ്മിത്വത്തിലാണ് നടത്തിയത്. ഇവിടെ കടന്നു വരികയും ഈ കുടുംബത്തിലെ പ്രത്യേകമായ കണ്ടോളൻസ് ആദരാജ്ഞലികളും അർപ്പിച്ചതിനും അദ്ദേഹത്തിന് ഈയിടെയുടെ നാമത്തിനും കുടുംബത്തിൻ്റെ നാമത്തിലുമുള്ള പ്രത്യേകമായ നന്ദി ഈ അവസരത്തിലെ സ്നേഹമോടെ നേരുന്നു. ബന്ധപ്പെട്ട അനൂപ് അച്ഛന് നമ്മുടെ തൊട്ടടുത്തുള്ള പള്ളിയുടെ വികാരിയാണ്, സെൻറ്റ് ജോൺസ് പള്ളിയുടെ വികാരിയാണ്. അച്ഛന് ഇപ്പോഴേ അനുശോചന സന്ദേശം നൽകുന്നതാണ്. ബന്ധപ്പെട്ട അച്ഛനെ പ്രത്യേകമായിട്ട് ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും അകന്നകന്ന് അവിടെ ഇരിക്കുക. പുറത്ത് കസേരയുണ്ട്, അവിടെയും ഇരിക്കാവുന്നതാണ്. ദൂരം പാലിച്ച് നിങ്ങൾ നിൽക്കണം എന്ന് പ്രത്യേകമായിട്ട് ഓർപ്പെടുത്തുന്നു. കർത്താവിൽ സ്നേഹമുള്ളവരെ ഏവർക്കും ദൈവത്തിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. വന്ദ്യ വൈദികരെ, കർത്താവിൽ സ്നേഹമുള്ളവരെ, മനുഷ്യായുസിൽ എല്ലാവർക്കും സുനിശ്ചിതമായിട്ടുള്ള ഒരേ ഒരു കാര്യം, ജനിച്ച ഓരോ മനുഷ്യനും ഈ ലോകത്തിൽ നിന്ന് ഇന്നല്ലെങ്കിൽ നാളെ വേർപെട്ട് യാത്രയാകേണ്ടി വരും എന്നുള്ളത്. എന്നാൽ ചില നേരങ്ങളിലെങ്കിലും വേർപാടുകൾ നമുക്കേറെ പ്രയാസം ഉളവാക്കുന്നുണ്ട്. സങ്കീർത്തനക്കാരൻ ഓർമ്മിപ്പിക്കുന്നത് 70-80 സംവത്സരം മാത്രമായേക്കാം മനുഷ്യൻ്റെ ആയുസ് എന്ന. എന്നാൽ ചില ആളുകൾക്ക് അതിനൊക്കെ വളരെ മുമ്പേ ഈ ലോക ജീവിതത്തിൽ നിന്ന് യാത്രയാകേണ്ടി വരുമ്പോൾ നമുക്ക് ചിലപ്പോഴെങ്കിലും ചിന്തിക്കും, അല്പം നേരത്തെ ആയി പോയോ, സമയം തെറ്റിപ്പോയോ എന്നൊക്കെ. ചിലപ്പോഴെങ്കിലും നമ്മൾ പറഞ്ഞു പോകും അകാലത്തിലുള്ള യാത്രയായി പോയി എന്ന്.
എന്നാൽ ദൈവ പദ്ധതിയിൽ കാലത്തികവ് വരാതെ കാലമാകാതെ ഭാഗമാകാതെ ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ളത് തിരുവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. സഭാപ്രസംഗിയുടെ പുസ്തകം 3:1 വാക്യം നമ്മളെ ഓർമ്മിപ്പിക്കുന്നതും അത് തന്നെയാണ്. ആകാശത്തിന് കീഴിലുള്ള സകലത്തിനും ഒരു കാലമുണ്ട്. നടാനായിട്ട് ഒരു കാലം, നനയ്ക്കുവാനൊരു കാലം, മുളയ്ക്കുവാനൊരു കാലം, കൊയ്യുവാനായിട്ട് ഒരു കാലം. ഓരോ അവരെ തിരികെ വിളിച്ച് അവൻ്റെ സന്നിധിയിലേക്ക് ചേർക്കും എന്നുള്ളത് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്ന യാഥാർത്ഥ്യമാണ്. ഈ മകനെ സംബന്ധിച്ച് ദൈവം നൽകിയിരുന്ന ആയുസ്സിനെ ദൈവസന്നിധിയിൽ പൂർത്തീകരിച്ചുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് തന്നെ തിരികെ പോയിരിക്കുന്നു. യിരമ്യാവ് പ്രവാചകൻ ഓർമ്മപ്പെടുത്തുന്നൊരു കാര്യമുണ്ട്. അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് തന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. ആ ദൈവത്തിൻ്റെ പക്കലേക്ക്, സന്തോഷകരമായ ആനന്ദകരമായ അനുഭവത്തിലേക്ക് ദൈവം ഈ മകനെ വിളിച്ച് ചേർത്തിരിക്കുന്നു. ഇവിടെ അവശേഷിക്കുന്ന നമ്മളെ സംബന്ധിച്ച് ദൈവസന്നിധിയിൽ ഈ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്വം മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. എന്നാൽ വേർപാട് കുടുംബാംഗങ്ങൾക്ക് ഉണ്ടാക്കുന്ന വേദന അത് ചെറുതല്ല എന്ന് നമുക്ക് ഏവർക്കും അറിയാം. ഈ മക്കളോട് ഈ സമയത്ത് പറയുവാനായിട്ടുള്ളത് ദൈവത്തിൻ്റെ ഹിതപ്രകാരം ഇവ സംഭവിച്ചു എന്നുള്ളതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതയാത്രയിൽ നിങ്ങൾക്ക് ആശ്വാസകനായിട്ട് ശക്തീകരിക്കുന്നവനായിട്ട് ഈ ടിനോയുടെ കുഞ്ഞുങ്ങൾ രണ്ടുപേരുണ്ട്. അവർക്ക് അപ്പനായിട്ടും ഭാര്യയ്ക്ക് ഒരു ഭർത്താവിനെ പോലെയും ഒക്കെ നടത്തുന്ന ഒരു ദൈവ സാന്നിധ്യം കൂടെ ദൈവം അറിയാതെ നമ്മുടെ തലയിൽ നിന്ന് ഒരു മുടിനാര് പോലും കുഴിഞ്ഞു പോകില്ല എന്നുള്ളത് തിരുവഞ്ചം നമ്മളെ ഓർപ്പിക്കുന്ന യാഥാർത്ഥ്യമാണല്ലോ. ആ ദൈവ സന്നിധിയിൽ പ്രത്യാശിക്കുവാനായിട്ട് പൗലോസിലേക്ക് ഓർമ്മപ്പെടുത്തുന്നത് പോലെ തെസലോനിക്കർക്ക് എഴുതിയ ലേഖനം 1:4 ഓർമ്മിക്കുന്നതുപോലെ ക്രിസ്തുവിൽ ഉൾപ്പെട്ട് മരിക്കുന്നവരെ ദൈവം അവനോടുകൂടെ ഉയർപ്പിക്കും. ഇതാണല്ലോ നമ്മുടെ ക്രിസ്തീയമായ പ്രത്യാശ. ഉയർപ്പിൻ്റെ വലിയ ദിവസത്തിൽ ഈ മകനെ വീണ്ടും കാണുവാനായിട്ട് സാധ്യമാകുന്നുള്ള പ്രത്യാശ, അതോടൊപ്പം ദൈവം കരുതുന്നവരാണ്, പരിപാലിക്കുന്നവരാണെന്നുള്ള ബോധ്യത്തിൽ ജീവിത പ്രത്യാശയോടുകൂടി പൗലോസ്ലിഹി അങ്ങനെയാണല്ലോ പറയുന്നത്. മരിച്ചവരെ വാങ്ങിപ്പോയവരെ കുറിച്ച് പ്രത്യാശയില്ലാത്ത മറ്റുള്ളവരെ പോലെ ആകരുത്. കർത്താവ് നടത്തുന്ന ജീവിത അനുഭവത്തിലൂടെ കർത്താവിനെ മഹത്വപ്പെടുത്തുവാനായിട്ട് ഈ പ്രിയ മകൻ്റെ കുടുംബാംഗങ്ങൾക്ക് സാധ്യമാകട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധ റൂഹ അതിനെ ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രം നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ വേർപാടിൽ പുനവേലി സെൻറ്റ് ജോൺസ് ഓർത്തഡോക്സ് ഹറിയാനയുടെ വകയുടേതായ എല്ലാ ആദരവുകളും ഈ പറയുന്ന ആത്മാവിന് മുമ്പിൽ സമർപ്പിക്കുന്നു. കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ ഇത്തരുണത്തിൽ ഇടവക പങ്കുചേരുകയും ചെയ്യുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രധാനപ്പെട്ട അനുവച്ചന് പള്ളിയിലെ കുമ്പസാരിക്കാൻ പോകേണ്ടതുകൊണ്ട് ഒരു ശുശ്രൂഷ നടത്തി അദ്ദേഹം പ്രത്യേകം ഇവിടുന്ന് പോകുന്നതാണ്. പ്രധാനപ്പെട്ട അനുവച്ചനെ ഒപ്പിച്ചു വരുന്നതിനായിട്ട് ക്ഷണിക്കുന്നു.
ഞാൻ അവനിലും വസിക്കുന്നു അവസാന ദിവസത്തിൽ ഞാൻ അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കുമെന്ന്
ജീവനുള്ള തിരുവായകൊണ്ട് അറിയിച്ച് ചെയ്തിട്ടുള്ളതായ വചനം ഞങ്ങളിലും ഇവനിലും നിറവേറ്റണമേ. ഞങ്ങൾ ഞങ്ങളുടെ പരേതരത്തിൻ്റെ വലത് ഭാഗത്തു നിന്നുകൊണ്ട് നിന്റെ കരുണയെ കാണുകയും നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും കരയറ്റുകയും ചെയ്യുമാറാകണമേ. മക്കളിലപ്പൻ കൃപ ചെയ്തതുപോലെ ഹല്ലേലൂയ്യ. ഭക്തന്മാരിൽ ദൈവം കൃപ ചെയ്യും നാളുകൾ ഹോ ഹല്ലേലൂയ്യ. പുകുന്നത് വയലിൽ പൂച്ചെടി പോലെ പറക്കോ ോകംധികാരംങ്ങു അനുഗ്രഹങ്ങൾ നിറഞ്ഞിരിക്കുന്നവനെ ഉയർപ്പ് ദിവസത്തിൽ നിന്റെ സൃഷ്ടിയെ നീ പുതുതാക്കിയണമേ. കർത്താവിന്റെ ആശ്രയത്തെ കുറിച്ച് മരിച്ച നിന്റെ വരവനായി നോക്കി പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ മരിച്ചുപോരെ നീ ആശിസ് പുണ്യപ്പെടുത്തണമേ. അബ്രഹാമിന്റെയും സഹാഗിനെയും യാക്കോവിന്റെയും ഇടലോനെയും വാർപ്പിക്കണമേ. വന്നവനും മരിച്ചവരെല്ലാമാക്കുന്നവനുമായ വാഴ്ത്തപ്പെട്ടവനാകുന്നുവെന്ന് ശരീരങ്ങളും ആത്മാക്കളും ശരിയായിട്ട് നിലവിളിച്ചു പറയുമോറാകണമേ. ആമേൻ. ബഹുമാനപ്പെട്ട അനൂപച്ചന് പോകേണ്ടതായിട്ടുണ്ട്. ഇവിടെ വരികയും അനുശോചന സന്ദേശവും നൽകുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത ബഹുമാനപ്പെട്ട അച്ഛന് ഈ ഇടവേള നാമത്തിലെ ഈ കുടുംബത്തിൻ്റെ നാമത്തിലുള്ളതായ നന്ദി ഈ അവസരത്തിലെ സ്നേഹപൂർവ്വം അർപ്പിക്കുന്നു.
ചെയ്യുന്നു ഞാൻ ആദ്യനും അന്ത്യനും ജീവനുള്ളവനും ആകുന്നു. ഭയപ്പെടേണ്ട, ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ ഇതാ എന്നേക്കും ജീവിച്ചിരിക്കുന്നു. മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ എൻ്റെ കൈവശം ഉണ്ട്. ഞാൻ ആൽഫയും ഒമേഗയുമാകുന്നു എന്ന് ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവനുമായി സർവശക്തിയുള്ള ദൈവമായ കർത്താവ് ഇതാ സിംഗൽ സുസ്മൃതി തൻ ദാസ നിദ്ര കൊള്ളുകയില്ല. അന്ത്യകാഹളം മുഴങ്ങുമ്പോൾ നാം എല്ലാവരും രൂപാന്തരപ്പെടും. മരിച്ചവർ അക്ഷയരായി ഉയർക്കുകയും നാം രൂപാന്തരപ്പെടുകയും ചെയ്യും. ഏരീതിയും വിധിയും നീക്കി ജയമെവിടെ? ഹേ മരണമേ, നിന്റെ വിഷമുള്ളെവിടെ? മരണത്തിന്റെ വിഷമുള്ള പാപം, പാപത്തിന്റെ ശക്തിയോ ന്യായ പ്രമാണം? നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. കരുതേ നാഥാ
ഞങ്ങളുടെ നാളുകളൊക്കെയും നിന്റെ ക്രോധത്തിൽ കഴിഞ്ഞുപോയി. ഞങ്ങളുടെ സംവത്സരങ്ങളെ ഞങ്ങൾ ഒരു നെടുവീർപ്പ് പോലെ കഴിക്കുന്നു. ഞങ്ങളുടെ ആയുഷ്കാലം 70 സംവത്സരം, ഏറെയായാൽ 80 സംവത്സരം. അതിൻ്റെ പ്രതാപം, പ്രയാസവും ദുഃഖവും അത്രേ. അത് വേഗം തീരുകയും ഞങ്ങൾ പറന്നു പോകുകയും ചെയ്യുന്നു. തിരുനാമം തള്ള തോള ഇവളെ നരകത്തിൽ തള്ളി ജ്ഞാനമുള്ളോര് ഹൃദയം പ്രാപിക്കത്തക്കവണ്ണം ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ ഞങ്ങളെ ഉപദേശിക്കണമേ. യഹോവേ മടങ്ങിവരണമേ, അടിയങ്ങളോട് സഹതാപം തോന്നണമേ. പ്രാർത്ഥനയിൽ മേന്മേ enne orpin enne maran needan idaya karude ende priyappettavarum valsalyamullavarume. ഇതാ ഞാൻ നിങ്ങളിൽ നിന്ന് വേർതിരിക്കപ്പെട്ടിരിക്കുന്നു. എന്നെ സ്വർഗം സ്വീകരിക്കേണ്ടതിന് നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. കോട്ടയാൽ ചുറ്റപ്പെട്ടിരിക്കുന്ന പട്ടണം പോലെ ഓർസ്ലീം പണിയപ്പെട്ടിരിക്കുന്നു. അവിടേക്ക് ഗോത്രങ്ങൾ, കർത്താവിൻ്റെ ഗോത്രങ്ങൾ തന്നെ, ഇസ്രയേലിൻ്റെ സാക്ഷ്യത്തിനായി കർത്താവിൻ്റെ നാമത്തെ സ്തോത്രം ചെയ്യുവാൻ ഞാനിതാ ആ സന്നിധിയിലേക്ക് കയറി ചെല്ലുന്നു. എൻ്റെ സ്നേഹിതരും സഹോദരന്മാരുമേ, നിങ്ങൾ സമാധാനത്തോടെ വസിക്കുക. Thank you.
ചെയ്യുന്നു ഞാൻ ആദ്യനും അന്ത്യനും ജീവനുള്ളവനും ആകുന്നു. ഭയപ്പെടേണ്ട, ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ ഇതാ എന്നേക്കും ജീവിച്ചിരിക്കുന്നു. മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ എൻ്റെ കൈവശം ഉണ്ട്. ഞാൻ ആൽഫയും ഒമേഗയുമാകുന്നു എന്ന് ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവനുമായി സർവശക്തിയുള്ള ദൈവമായ കർത്താവ് ഇതാരുളി ചെയ്യുന്നു. സ്വർഗീയോസ്ലേമിൽ തന്ദാസ കേകടീശൻ നിദ്രകൊള്ളുകയില്ല. അന്ത്യകാഹളം മുഴങ്ങുമ്പോൾ നാം എല്ലാവരും രൂപാന്തരപ്പെടും. മരിച്ചവർ അക്ഷയരായി ഉയർക്കുകയും നാം രൂപാന്തരപ്പെടുകയും ചെയ്യും. രീതിയും വിധിയും നീക്കി ജയമെവിടെ? ഹേ മരണമേ, നിന്റെ വിഷമുള്ളെവിടെ? മരണത്തിന്റെ വിഷമുള്ള പാപം, പാപത്തിന്റെ ശക്തിയോ ന്യായ പ്രമാണം? നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. ഭീകരമാ വിധിയോ ദദീ
നാളുകളൊക്കെയും നിന്റെ ക്രോധത്തിൽ കഴിഞ്ഞുപോയി. ഞങ്ങളുടെ സംവത്സരങ്ങളെ ഞങ്ങൾ ഒരു നെടുവീർപ്പ് പോലെ കഴിക്കുന്നു. ഞങ്ങളുടെ ആയുഷ്കാലം 70 സംവത്സരം, ഏറെയായാൽ 80 സംവത്സരം. അതിൻ്റെ പ്രതാപം, പ്രയാസവും ദുഃഖവും അത്രേ. അത് വേഗം തീരുകയും ഞങ്ങൾ പറന്നു പോകുകയും ചെയ്യുന്നു. തിരുനാമം തള്ള തോള ഇവളെ നരകത്തിൽ തള്ളി ജ്ഞാനമുള്ളോരു ഹൃദയം പ്രാപിക്കത്തക്കവണ്ണം ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ ഞങ്ങളെ ഉപദേശിക്കണമേ. യഹോവേ മടങ്ങിവരണമേ. അടിയങ്ങളോട് സഹതാപം തോന്നണമേ. പ്രാർത്ഥനയിൽ മേന്മേ enne orpin enne maran needa ende priyappettavarum valsalyamullavarume. ഇതാ ഞാൻ നിങ്ങളിൽ നിന്ന് വേർതിരിക്കപ്പെട്ടിരിക്കുന്നു. എന്നെ സ്വർഗം സ്വീകരിക്കേണ്ടതിന് നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. തിരുശരീര രക്തങ്ങൾ ഞാൻ അനുഭവിച്ചതിനാൽ നിന്റെ ശബ്ദം എന്നെ ഉണർത്തണമേ. അങ്ങയുടെ രണ്ടാമത്തെ വരവിൽ ഞാൻ എഴുന്നേറ്റു നിന്ന് നിന്നെ സ്തോത്രം ചെയ്യുകയും ചെയ്യുമാറാകണമേ. വതയേ മൗ
ഭവനത്തിലേക്ക് നാം പോകുന്നു എന്നവർ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ അത്യധികമായി സന്തോഷിച്ചു. ഉർസ്ലേമേ എൻ്റെ കാലുകൾ നിന്റെ വാതിലുകളിൽ ഉർസ്ലേമേ എൻ്റെ കാലുകൾ നിന്റെ വാതിലുകളിൽ നിൽക്കുന്നു. കോട്ടയാൽ ചുറ്റപ്പെട്ടിരിക്കുന്ന പട്ടണം പോലെ ഉർസ്ലേം പണിയപ്പെട്ടിരിക്കുന്നു. അവിടേക്ക് ഗോത്രങ്ങൾ കർത്താവിൻ്റെ ഗോത്രങ്ങൾ തന്നെ ഇസ്രയേലിൻ്റെ സാക്ഷ്യത്തിനായി കർത്താവിൻ്റെ നാമത്തെ സ്തോത്രം ചെയ്യുവാൻ ഞാനിതാ ആ സന്നിധിയിലേക്ക് കയറി ചെല്ലുന്നു. എൻ്റെ സ്നേഹിതരും സഹോദരന്മാരുമേ, നിങ്ങൾ സമാധാനത്തോടെ വസിക്കുക. യേശുതമ്പുരാൻ ഇപ്രകാരം അരുൾ ചെയ്തു, ഞാൻ തന്നെ പുനരുദ്ധാനവും ജീവനുമാകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവർ മരിച്ചാലും ജീവിക്കും. ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്നവനാരും ഒരു നാളും മരിക്കയില്ല. ഇത് നീ വിശ്വസിക്കുന്നുവോ എന്ന് പറഞ്ഞു. Oh.
ശവസംസ്കാര ശുശ്രൂഷയുടെ മൂന്നും നാലും കർമ്മങ്ങളാണ് ഇവിടെ നടത്താൻ പോകുന്നത്. നമ്മുടെ ഈ പള്ളിയുടെ മുൻ വികാരിയും 7 വർഷത്തോളം ഈ പള്ളിയുടെ വികാരിയായിരുന്നുകൊണ്ട് ഇവിടെ ശുശ്രൂഷ നടത്തുകയും ഈ കുടുംബത്തോടും മകനോടുമുള്ള വലിയ സ്നേഹബന്ധം പുലർത്തുകയും ചെയ്ത ചേരുന്ന നമ്മുടെ ഡിസ്ട്രിക്റ്റിൻ്റെ വികാരി, വല്ലപ്പള്ളി ഡിസ്ട്രിക്റ്റിൻ്റെ വികാരി, പ്രിയ ബഹുമാനപ്പെട്ട മാത്യു വാഴയിലച്ഛൻ ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകി അനുശോചന സന്ദേശം അറിയിച്ച് അറിയിക്കുന്നതാണ്. ബഹുമാനപ്പെട്ട അച്ഛനെ ഇവിടെ കൂടിയിരിക്കുന്ന ഈ കുടുംബത്തിൻ്റെ നാമത്തിലും ഇടവേട നാമത്തിലും പ്രത്യേകമായ സ്വാഗതം ഈ അവസരത്തിൽ ഞാൻ സ്നേഹമോടെ അർപ്പിക്കുന്നു. മലയനന്മാരും ബാളുമാഞ്ഞടമേലനുഗ്രഹങ്ങളും കരുണയിലോൾ നേക്കം ചെറിയപ്പെടുമാറായണമേ. കരുണയുള്ള ദൈവമായ കർത്താവേ, നിന്നിൽ ശരണപ്പെട്ടുകൊണ്ട് നിന്റെ കർത്തൃകൽപ്പനയാൽ വേർപ്പെട്ടു പോയ ഈ ആത്മാവിന് വേണ്ടി നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ, ദുഷ്ടന്മാരായ മത്സരക്കാരുടെ വലകളിൽ നിന്നും കാണപ്പെടാത്ത അന്ധകാര സൈന്യങ്ങളിൽ നിന്നും ഈ ആത്മാവിനെ സംരക്ഷിച്ചു കൊള്ളണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായുള്ളവേ, ഈ ആത്മാവ് നീതിമാന്മാരുടെ കൂട്ടത്തിൽ ജീവന്റെ ആസ്ഥാനം പ്രാപിക്കുകയും നിന്റെ വിശുദ്ധന്മാരോടുകൂടെ വസിക്കുകയും ചെയ്യുമാറാകണമേ. എന്റെ ക്ഷകനാം നാഥ ദേവാലോയ രാപകൾ ഞാൻ കേണു തിരുമുൻപിൽ പൂകൻ പ്രാർത്ഥന നിൻ സവിധു എന്നാത്മാവിൽ തിന്മ നിറഞ്ഞു ഹാലേലൂയ്യാലേ ലൂയ്യ എൻ ജീവൻ പാതാളം പൂകി കുഴിയിൽ പെട്ടോരെ പോലായി തിരുമേയും മോചനമേകും തിരുരുത്തമ നിങ്ങള നിർത്തിടോ വലഭാഗീ സ്തൗമൻ കാലോ നാമെല്ലാവരും പ്രാർത്ഥിച്ചു കർത്താവിനോട് അനുഗ്രഹങ്ങളും കരുണയും യാചിക്കണം. അനുഗ്രഹമേ സ്തുതിയും സ്തോത്രവും മഹിമയും പുകഴ്ചയും മനുഷ്യരമായ കീർത്തിയും എല്ലായ്പ്പോഴും ഇടപെടാതർപ്പിക്കുവാൻ ഞങ്ങൾ യോഗ്യരായി തീരണമേ. മരിച്ചവരെ ജീവിപ്പിക്കുന്നവനും കവരങ്ങരെ ഉയർപ്പിക്കുന്നവനും ന്യായാധിപതിമാരുടെ ന്യായാധിപതിയുമായ കർത്താവിന് സ്തുതി. തൻ്റെ ദാസന്റെ ശവസ്കാര ശുശ്രൂഷ ഞങ്ങൾ നിർവഹിക്കുന്ന ഈ സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും നാഴികകളിലും കാലങ്ങളിലും സമയങ്ങളിലും ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവനും സ്തുതിയും ബഹുമാനവും
ആരാധനയും നിനക്ക് യോഗ്യമാകുന്നു. ബർഹ്യമോ അതിലുണ്ടായിരുന്നവനും ഇപ്പോഴുള്ളവനും എന്നേക്കും നിലനിൽക്കുന്നവനും തന്റെ പിതാവിന്റെ മഹത്വത്തിൽ വിശുദ്ധ മലാഖമാരോടുകൂടെ വരുവാനിരിക്കുന്നവനുമായ മെസ്സിഹ തമ്പുരാനെ, സംഖ്യാതീതമായ നിരകളും ഗണങ്ങളും പതിനായിരങ്ങളും തിരുവൻപാകെ പരിഭ്രമിച്ച് വിറച്ചുകൊണ്ട് നിൽക്കുന്നു. ഭയങ്കരന്മാരായ ക്രൂബേന്മാരും സ്ഥിരതയുള്ള ഗണങ്ങളും സ്വർഗീയമായ മേഘങ്ങൾ നിന്നെ ആഘോഷിക്കുന്നു. നിന്റെ ഉഗ്രമായ ശബ്ദത്തിൽ അവിടുന്ന് അട്ടഹസിക്കുമ്പോൾ മരണം വീണു പോകുകയും പാതാളം നശിച്ചു പോകുകയും ആദിഭൂതങ്ങൾ അഴിഞ്ഞു പോകുകയും ഭൂമിയിൽ ദ്രവിച്ചു ചേർന്നു പോയ സർവശരീരങ്ങളും പുനരായി സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. സകലത്തിന്റെയും സൃഷ്ടാവും നിർമ്മാതാവെന്ന നിലയിൽ സൃഷ്ടിശക്തിയുള്ള വചനത്താൽ നീ വീണ്ടും അവയെ സജ്ജീകരിക്കുന്നു. നന്മയാകട്ടെ തിന്മയാകട്ടെ അവനവൻ പ്രവർത്തിച്ചിട്ടുള്ളവയെ കുറിച്ച് സമാധാനം ബോധിപ്പിക്കുവാനായി സകല വംശങ്ങളും ഗോത്രങ്ങളും പരിഭ്രമജനകവും ഭയങ്കരവുമായ അവിടുത്തെ സിംഹാസനത്തിനും പാകെ വന്നു കൂടുകയും ചെയ്യുന്നു. ബലവാനും കാരുണ്യവാനുമായ ദൈവമായ കർത്താവേ, ഇവയെല്ലാം സംഭവിക്കുകയും പ്രവർത്തിക്കപ്പെടുകയും ചെയ്യുന്ന സമയത്ത് നിന്നിലുള്ള പ്രത്യാശയോടെ നിദ്ര പ്രാപിച്ചിരിക്കുന്ന ഈ സഹോദരനെ നിന്റെ വലത്ത് ഭാഗത്ത് നിർത്തിക്കൊള്ളണമേ. എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും എന്നിൽ വിശ്വസിക്കുകയും ചെയ്യുന്ന ഏവനും എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. അവസാന ദിവസത്തിൽ ഞാൻ അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കുമെന്ന് ജീവനുള്ള തിരുവായി കൊണ്ടല്ലിച്ചിട്ടുള്ളതായ വചനം ഞങ്ങളിലും ഇവനിലും നിറവേറ്റണമേ. ഞങ്ങളും ഞങ്ങളുടെ പരേതരും നിന്റെ വലത്ത് ഭാഗം നിന്റെ കരുണയെ കാണുകയും നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും കരയേറ്റുകയും ചെയ്യുമാറാകണമേ. ഓശോ വപുകൂല സുമാനവൽമീൻ ദൈവത്തിൽ നിന്ന് കടങ്ങൾക്ക് പരിഹാരവും പാപങ്ങൾക്ക് മോചനവും രണ്ട് ലോകങ്ങളിലും ഇന്ന് വന്നേക്കുന്ന പ്രാപിക്കുമാറാകട്ടെ. ആമേൻ. മരണം പോകില്ലെന്നെഴുതി മാർപ്പൗലോസ് രക്ഷിതരൊരു നാളും രണ്ടാം മൃതിരുചിച്ചിടില്ലെന്നും. ഹല്ലേലൂയ യുഹല്ലേലൂയ ഉപദേശിച്ചല്ലോ സർവശക്തനും മഹാകാരുണ്യവാനുമായ ദൈവമേ, കർത്താവേ, തിരുസന്നിധിയിലേക്ക് നീ വിളിച്ചതിനാൽ നിദ്ര പ്രാപിച്ചിരിക്കുന്ന ഈ ദാസന് വേണ്ടി തിരുമുമ്പാകെ ഞങ്ങൾ സമർപ്പിച്ച ഈ ധൂപം നീ സ്വീകരിക്കണമേ. സ്വർഗീയ ജെറുസലേമിലെ മോഹനീയ സ്ഥലങ്ങളിൽ ഇവനെ ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ ദൈവമായി കർത്താവേ, കടങ്ങളുടെ പരിഹാരത്തിനും പാപങ്ങളുടെ മോചനത്തിനും തിരുമുമ്പാകെയുള്ള മുഖപ്രസന്നതയ്ക്കും ഇവനെ അർഹനാക്കണമേ. ബാറക്കുമോർ മോറൻവാലോഹീൻ മരണക്കാസ നുകരുന്നവന ദുബഹു തേത്തം വരിക വിളിക്കുന്നു നിന്നെ ഉടയോനിരി ആത്മാവോട ദൂതൻ ചൊന്നിടും നേരം ക്രൂരം ഭ്രമജനകം കഠിനം ആത്മാവപ്പോൾ കണ്ണീർ വാർത്തോതു തനുവോടായി ഉദ്ധാനത്തിൻ നാളോളം പാർത്താലും ശാന്തിയിൽ ഹല്ലേലൂയ ഹല്ലേലൂയ ബാ
മറിക്കുമോ ശുഭഹോലബോലബുറൂവൽ റൂഹോ കാദീശോ മെനോലം വാദാമുൽ ഓലം ഉൽ മീനാമേ ദേഹം വെടിയുമ്പോൾ അതിനോ ആത്മാബോധുന്നു എന്തുപകാരമെനിക്കുള്ളു ന്യായ സ്ഥാനീ അവശ്യം സുകൃതങ്ങൾ ചെയ്ത നാഗിൽ ഫലമുള്ളവായേനെ വാസസ്ഥലവും ധനവും ഞാൻ ഉടമ ഭീകരസിംഹാസന സവിധം പോകുന്നേ ഹാലേ ലുയ നിന്മഹിമോദയാണ് നിന്മലഭാഗേ ചേർക്കിവനെ രക്ഷിപ്പാൻ മസിഹ നീയൻ സ കേദം മിത്രം ശ്രീമായണൻ ദേവ നിങ്ങളിൽ ഞാൻ നീങ്ങും എൻ്റെ വേർപാടാത്യാസന്നം വേർപാടേകിയ ദൈവത്തെ മുൻനിർത്തി ഓർപ്പി നിങ്ങൾ വത്സലരി ശാന്തിയവാഴിൻ താതന്മാരെ പ്രാർത്ഥിപ്പിൻ ഞാനിപ്പോൾ ദൈവം ചൊല്ലും സ്ഥാനം നോക്കി പോകുന്നു ഏൽക്കുക ദേവാ നിൻ ശരണേ മൃതനാം ദാസ ആത്മാവേ നിൻ കരുണോദയനാൾ തന്നിൽ നിൻ വലഭാഗേ ചേർക്കിവനെ കർത്താവേ കൃപ ചെയ്യണമേ ദാസനേ പുണ്യം നിൻ മഹിമോ തന്നിൽ നിർത്തണമേ വലമാ ഇവനെ നാലാമത്തെ ശുശ്രൂഷയാണ് ഉടൻ തന്നെ ഇവിടെ നടത്തപ്പെടുന്നത്. ബഹുമാനപ്പെട്ട റോബിൻ അച്ഛന് നാലാമത്തെ ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകി അനുശോചന സന്ദേശം നൽകാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അച്ഛനെ പ്രത്യേകമായിട്ട് അതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട റോബിനച്ചന് ഈ ഇടവകയുടെ വികാരിയായിട്ട് ഇവിടെ നാലഞ്ച് വർഷം സുദീർഘമായ ശുശ്രൂഷ നടത്തിയിട്ടുണ്ട്. ഈ കുടുംബമായിട്ട് ഏറ്റവും ആത്മബന്ധം പുലർത്തുന്ന ഒരു വൈദികനാണ്. അച്ഛനെ പ്രത്യേകമായിട്ട് നന്ദിയും ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തി. അങ്ങ് ദൂരെ തിരുവനന്തപുരത്ത് നിന്ന് മെജർ സെമിനാരിയിലെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. യാത്ര ചെയ്താണ് അച്ഛനെ ഈ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ പങ്കെടുത്തുകൊണ്ട് അനുശോചനം അതുപോലെ തന്നെ ആദരാജ്ഞികളും അർപ്പിക്കാൻ ഇവിടെ കടന്നു വന്നത്. ശുഭഹോലബോലബ്രൂവലരൂഹോകാദീശോ മലയന്മാരും പാളുമോ ഞങ്ങളുടെ മേലനുഗ്രഹങ്ങളും കരുണയും
ദൈവമായ കർത്താവേ, താൽക്കാലിക ജീവിതത്തിൽ നിന്ന് മോചനം നേടി വ്യർത്ഥലോകത്തിൽ നിന്ന് യാത്രയായിരിക്കുന്ന ഈ ആത്മാവ് നിന്റെ മാലാഖമാരാൽ നയിക്കപ്പെട്ട് പുനരുത്ഥാനത്തിന്റെ പ്രത്യാശയിൽ ആശ്വാസവും സന്തോഷവും നിറഞ്ഞ സ്ഥലങ്ങളിൽ വസിക്കുമാറാകണമേ. പിതാവും പുത്രനും പരിശുദ്ധ രൂഹായുമായ ദൈവമേ, ഈ ആത്മാവ് മുഖപ്രസന്നതയോടുകൂടി അവിടെ നിന്നെ എതിരേൽക്കുമാറാകണമേ. മോറൻ വാലോഹാലവൽമീൻ വിസ്മൃതനായി ഞാൻ മൃതനെ പോൽ പാഴ്പാത്രം പോലെയുമായി ആളുകളേറ്റമെനിക്കെതിരായ ആലോചിക്കുന്നതുകേട്ടെ എന്നാത്മമെടുക്കാൻ അവരുത്തു ഹാലേലൂയ്യ ഞാനോ ശരണം പ്രാപിച്ചെങ്കിൽ ദൈവം ഹാലേലൂയ്യ നിൻ കയ്യിൽ തന്നെ കാലങ്ങൾ ബാധിക്കുമോ ശുഭഹോലാബോല ബ്രോവൽ ോഹോ കാദീശോ മനോലം മാതാമുല്ലോലം ഉത്തമനേ കരുണാപൂർണ ഭക്തരെ വിധി ചെയ്തിടരുതേ ജീവിപ്പവരിൽ തിരുമുൻപിൽ കുറ്റം തീർന്നോരില്ലല്ലോ നാഥ കൃപയാലവരെ നീ ജീവിപ്പിക്കുദാനത്താ വാഴ്ത്തുന്നിതാ നിന്നെ ഞങ്ങൾ സ്തൗമൻ ഗാലോ ലൈസോ ബർഹമോ നാമെല്ലാവരും നമസ്കരിച്ച് കർത്താവിനോട് അനുഗ്രഹങ്ങളും കരുണയും യാചിക്കണം. കർത്താവേ ഞങ്ങളെ അനുഗ്രഹിച്ച് സഹായിക്കണമേ. സ്തുതിയും സ്തോത്രവും പ്രഭയും പുകഴ്ചയും അനശ്വരമായ നല്ല ഉന്നതിയും സദാ നേരത്തിലും ഇടവിടാതെ അർപ്പിക്കുവാൻ അടിയങ്ങൾ യോഗ്യരായി തീരണമേ. ആത്മാക്കളുടെ സൃഷ്ടാവും ശരീരങ്ങളുടെ നിർമ്മാതാവും നിർമ്മിതമായവരുടെ ശരണവും സൃഷ്ടികളുടെ പ്രത്യാശയും കബറടക്കപ്പെട്ടവരുടെ പുനരുദ്ധാനവും മരിച്ചുപോയവരുടെ ഉയർപ്പും ദുഃഖിച്ചിരിക്കുന്നവരുടെ ആശ്വാസവും വിഷാദത്തിലിരിക്കുന്നവരുടെ ആഹ്ലാദവും വിലാപത്തിലിരിക്കുന്നവരുടെ സന്തോഷവും മനോവേദനയിലിരിക്കുന്നവരുടെ ധൈര്യവുമായ കർത്താവിന് സ്തുതി. തന്റെ ദാസന്റെ സംസ്കാര ശുശ്രൂഷ നിർവഹിക്കപ്പെടുന്നതായി സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും സമയങ്ങളിലും ഞങ്ങളുടെ ആയുഷ്കാലമൊക്കെയിലും സ്തുതിയും ബഹുമാനവും ആരാധനയും അവിടത്തേക്ക് യോഗ്യമാകുന്നു. ഗുലഹോൻ യൗമോസോ ദഹായ ഇല്ല ഒൽമീൻ ബാറയ്ക്കുമോർ കൃപയും സത്യവും വളരെയുള്ളവനും സനാതന തേജസ്സും ജീവനും മരണമില്ലായ്മയുടെ ഉറവിടവുമായത് കർത്താവേ, നീ സകലത്തിൻ്റെയും സൃഷ്ടാവ് ലോകത്തെയും അതിലെ അവസ്ഥാന്തരങ്ങളെയും ക്രമീകരിക്കുന്നവനുമാകുന്നു. നീ അത്യുഗ്രനും ആധിപത്യത്തിൽ പ്രതാപശാലിയും അതേസമയം ദീർഘക്ഷമയുള്ളവനും കാരുണ്യവാനുമത്രേ. നിന്റെ ദിവ്യ ദൃഷ്ടിയിൽ നിന്ന് മറഞ്ഞിരിക്കുന്ന രഹസ്യങ്ങളില്ല, അഗാധ ചിന്തകളും ഹൃദയ നിരൂപണങ്ങളും നിന്റെ മുമ്പാകെ പരസ്യവും നഗ്നവും അത്രേ. നിന്റെ നിശ്ചയങ്ങൾ അപരിമേയങ്ങളും മാർഗങ്ങൾ ദുർഗ്രഹങ്ങളും ആകുന്നു. മരണത്തെ മായ്ക്കുവാനും മനുഷ്യസംഹാരകനായ മഹാസർപ്പത്തെ കൊല്ലുവാനുമായി നിന്റെ വാത്സല്യപുത്രനായ യേശു മിശിഹായ ലോകത്തിലേക്ക് അയച്ചുകൊണ്ട് താല്പര്യമുള്ള എല്ലാവരോടും നീ ജീവനും മരണമില്ലായ്മയും അറിയിച്ചു. നിന്റെ ആജ്ഞപ്രകാരം ഞങ്ങൾ ക്ലേശപൂർണമായി ഈ ലോകത്തിൽ നിന്ന് ഉത്കൃഷ്ടവും അനശ്വരവുമായ പരലോകത്തിലേക്ക് നയിക്കപ്പെടുന്നു. നിന്റെ മനുഷ്യപ്രീതിയാൽ ഈ ദാസന്റെ പാപങ്ങൾ പരിപൂർണമായി പരിഹരിക്കണമേ.
ഈ ദാസന്റെ തെറ്റുകൾ നിന്റെ ദയയാൽ പൂർണ്ണമായി ക്ഷമിക്കണമേ. ഈ ദാസന്റെ യാത്രയ്ക്ക് നിന്റെ സഹായം പരസ്യമായി അയച്ചു കൊടുക്കണമേ. കൃപാപൂർണമായി നിന്റെ വലതുകരം ഈ ദാസന് നീട്ടിക്കൊടുത്ത് രണ്ടാം മരണമാകുന്ന ചുഴിയിൽ നിന്ന് ഈ ദാസനെ നീ ഉദ്ധരിച്ചു കൊള്ളണമേ. അദൃശ്യമായ നിന്റെ ശക്തിയാൽ ഈ ദാസനെ സഹായിക്കണമേ. പിശാചുകളുടെ ഭയങ്കരമായ ഒളിവിടങ്ങളിൽ നിന്ന് ഈ ദാസനെ രക്ഷിച്ചു കൊള്ളണമേ. ഈ ദാസന്റെ പ്രമാണ ലംഘനങ്ങൾക്ക് തക്കതുപോലെ ഇവനെ നീ വിധിക്കരുതേ. തിരുസന്നിധിയിൽ എല്ലാവരും കുറ്റക്കാരാണല്ലോ. കർത്താവേ, ഞങ്ങളുടെ സ്വഭാവത്തിന്റെ ദൗർബല്യം നീ എതിർക്കാൻ പാർക്കണമേ. ഞങ്ങളുടെ മേൽ ഉച്ചരിക്കപ്പെട്ട നിന്റെ പരിശുദ്ധനാമവും നിന്റെ മഹാകരുണയും ഞങ്ങളിലും ഈ ദാസനിലും ഓർക്കണമേ. ഞങ്ങളുടെ വർഗത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയുണ്ടായ നിന്റെ ഏകപുത്രന്റെ കഷ്ടാനുഭവങ്ങൾ നിന്നോട് അപേക്ഷിക്കുമാറാകണമേ. നിന്റെ കൃപയും കരുണയും ഈ ദാസന്റെ മേൽ ഉദിക്കുമാറാകണമേ. ഈ ദാസൻ വിശ്വസിച്ച വിജയമുള്ള സ്ലീവ, ഈ ദാസനെ വിശുദ്ധന്മാരുടെ സമൂഹത്തിൽ വസിക്കുന്ന പ്രകാശ സംഭവമായി തീരണമേ. നിർമ്മലവും സന്തോഷപ്രദവും പാപരഹിതവുമായ ജീവിതം നയിച്ച അന്ധകാര സേനകൾക്ക് വിധേയമാകാത്തതും സമാധാനപരമായ നിര്യാണം പ്രാപിക്കുവാൻ നിന്റെ ആരാധകരായി ഞങ്ങളെല്ലാവരെയും യോഗ്യരാക്കണമേ. കരുണയോടെ ഞങ്ങളെ കടാക്ഷിച്ച് വിലപിച്ചിരിക്കുന്നവരെ ആശ്വസിപ്പിക്കുകയും ദുഃഖിതർക്ക് മനോധൈര്യം കൊടുക്കുകയും ചെയ്യണമേ. എന്തെന്നാൽ നിന്നെ സ്തുതിക്കുന്ന ഏവർക്കും ഏത് സ്ഥാനത്തും അവനവൻ്റെ ആവശ്യാനുസരണം നീ ശരണവും പ്രത്യാശയുമാകുന്നുവല്ലോ. കർത്താവേ, നിന്റെ അഭിഷിക്തനുള്ള പ്രത്യാശയിൽ ഞങ്ങൾക്ക് മുമ്പായി നിന്റെ അടുക്കിലേക്ക് യാത്രയായവരും ശ്രേഷ്ഠവും മഹനീയവുമായവൻ്റെ പ്രത്യക്ഷതയെ പ്രതീക്ഷിക്കുന്നവരുമായ ഞങ്ങളുടെ എല്ലാ മാതാപിതാക്കന്മാർക്കും സഹോദരങ്ങൾക്കും ഗുരുക്കന്മാർക്കും പരിശുദ്ധന്മാരോടുകൂടിയുള്ള ആശ്വാസവും നൽകണമേ. കർത്താവേ, മുൻകൂട്ടി നിദ്ര പ്രാപിച്ചവരെയും ഇവിടെ അവശേഷിക്കുന്നവരുമായി ഞങ്ങളെയും ആദ്യന്തമില്ലാത്ത നിന്റെ രാജ്യത്തിൽ നിന്നെയും നിന്റെ ഏകപുത്രനെയും പരിശുദ്ധ റൂഹായെയും സ്തുതിച്ചു പുകഴ്ത്തുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ബാറക്കുമോർ ഹോശോ ബബുകുല സുബാലോഹന ഗാബേൽ ഹുസോയോ ദുഹൗബേശുബുക്കോനോ ദാത്തോ ഹേ ബത്രായി ഹോർ മൃതി പൂണ്ടഴുകിയ ലാസറിനെ കബറിൽ നിന്നും ദൈവതനോജൻ വിളി ചെയ്തോ രാജ്ഞാ ശബ്ദം ഉദ്ധാനേ മൃതരെ ചേർക്കും യോശാഫാത്തിൻ താഴ്വരയിൽ രാജനിരിക്കും തലമുറകൾ അണയും വിധിയേൽക്ക നാഥ കൃപ ചെയ്യണമെന്നിൽ മുറിവറാഹിമലനുദാറേ. ബാറുക്കുമോർ കാരുണ്യവാനായ ദൈവമേ, നിന്നിൽ ഞങ്ങൾ ശരണം പ്രാപിച്ചുകൊണ്ട് ഈ സുഗന്ധൂപം നിനക്ക് സമർപ്പിക്കുന്നു. നിന്റെ കൽപ്പന പ്രകാരം അലോകവാസം വെടിഞ്ഞ് ഈ ആത്മാവിന് വേണ്ടി നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഈ ദാസൻ പിശാശുകളുടെ ബലമേറിയ പിടിയിൽ നിന്നും അദൃശ്വരും വായുമണ്ഡലവാസികളുമായ വഞ്ചകരുടെ കൂട്ടം നിന്നും രക്ഷിക്കപ്പെടുമാറാകണമേ. എന്നേക്ക് ഞങ്ങളുടെ കർത്താവും ദൈവവുമായുള്ളവേ, ഞങ്ങളോടുള്ള നിന്റെ ബഹുലമായ കരുണയാൽ ഈ ആത്മാവിന്റെ വിശുദ്ധരുടെ നിവാസങ്ങളിലും ജീവനുള്ളവരുടെ പട്ടണങ്ങളിലും വന്ന് ചേർക്കുമാറാകണമേ. ഓശോ വവകൂല സുബാലോൽമീ. നിൻ ശരണേ മൃതനാം ദാസന്നുത്ഥാനം നവ്യദയേ ചരമദിനം പാർത്താൻ ഹരിദേവനദിവസം നെടുവീർപ്പിൻ ദിവസം തീർത്ഥദിനം നാഥ നൽകണമാശ്വാസം മരണത്തെ
മരിച്ചവരക്ഷരായോർക്കുകയും നാം എല്ലാം രൂപാന്തരപ്പെടുകയും ചെയ്യും.
നശ്വരമാതനശ്വരവും മർത്യമാതമർത്യവും ആകേണ്ടിയിരിക്കുന്നു. പാർക്കുമോ ശോഭ ഇവനിലുദിപ്പിക്കേണം കാരുണ്യാധിക്യാൽ രക്ഷയുമേ ഗണമേ. ഹല്ലേലൂയ. പറയ്ക്കുമോർ നമ്മുടെ മുമ്പാകെ വായിക്കപ്പെടുന്ന നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ വിശുദ്ധ എവൻഗേലിയോനിലെ ദൈവത്തിൻ്റെ ജീവനുള്ള വചനങ്ങൾ ആദരവോടും ഭക്തിയോടും കൂടെ നാം ശ്രദ്ധിച്ച് കേൾക്കണം. ബറഖിമോർ ശ്ലോമോ, അങ്ങയുടെ ആത്മാവോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. എവൻഗേലിയോൻ കാദിശോദ് മോറാൻ യേശുശീഹോ കോറുസോ മഹ്യുനിസോ മെന്മയുഹാനോൻ ശ്രീഹോ മകർസോനോ മകരെ സഹായി ഫുർക്കോനോ. വന്നവനും വരുവാനിരിക്കുന്നവനുമായവൻ വാഴ്ത്തപ്പെട്ടവനാകുന്നു. നമ്മുടെ രക്ഷയ്ക്കായി തന്നെ അയച്ചവന് സ്തുതികളും നാം എല്ലാവരിലും അവന്റെ അനുഗ്രഹങ്ങളും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. സവനോഹോ കീൽ ദം ദബ്രോനെ സേത് മോറൻ വാലോഹാൻ ഫോറു കോദീന അങ്ങനെ വിശ്വസിച്ച് ഞങ്ങൾ ഏറ്റുപറയുന്നു. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്റെ വചനം കേൾക്കുകയും എന്നെ അയച്ചവനെ വിശ്വസിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്, അവന് ശിക്ഷാവിധി ഉണ്ടാകുന്നില്ല. പ്രത്യുത അവൻ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് കടന്നിരിക്കുന്നു. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, മരിച്ചവർ ദൈവപുത്രന്റെ സ്വരം ശ്രവിക്കുന്ന സമയം വരുന്നു അല്ല വന്നു കഴിഞ്ഞു. ആ സ്വരം ശ്രവിക്കുന്നവർ ജീവിക്കും. എന്തെന്നാൽ പിതാവിന് തന്നിൽ തന്നെ ജീവനുള്ളതുപോലെ പുത്രനും തന്നിൽ തന്നെ ജീവനുണ്ടാകുവാൻ അവൻ വരം നൽകിയിരിക്കുന്നു. മനുഷ്യപുത്രനായതുകൊണ്ട് വിധിക്കുവാനുള്ള അധികാരവും അവന് നൽകിയിരിക്കുന്നു. ഇതിൽ നിങ്ങൾ വിസ്മയിക്കേണ്ട. എന്തെന്നാൽ കല്ലറകളിലുള്ളവരെല്ലാം അവൻ്റെ സ്വരം ശ്രവിക്കുന്ന സമയം വരുന്നു. അപ്പോൾ നന്മ ചെയ്തവർ ജീവന്റെ ഉയർപ്പിനായും തിന്മ ചെയ്തവർ ശിക്ഷാവിധിയുടെ ഉയർപ്പിനായും പുറത്തു വരുമെന്ന് താൻ അരുളി ചെയ്തു. എല്ലാവരും അവിടെ ഇരിക്കുക. ബഹുമാനപ്പെട്ട റോബിനേഷനെ അനുശോചനം അറിയിച്ചുകൊണ്ട് സന്ദേശം പോളെ നൽകുന്നതാണ്. മരണത്തിൻ കാസ നുകരണമെല്ലാരും യൗവനമതിലായാൽ കഠിനതരം നാഥ നൽകണമാശ്വാസം. മരണം നമ്മെ എല്ലാവരെയും പിടികൂടുന്ന ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ അതിൻ്റെ വേദന വർദ്ധിക്കുന്നത് യൗവനത്തിൽ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് മടങ്ങിപ്പോകുമ്പോഴാണ്. അത്യധികം വേദനയോടുകൂടിയാണ് നമ്മളെല്ലാവരും ഇവിടെ ആയിരിക്കുന്നത്. നാം ഒത്തിരിയേറെ സ്നേഹിച്ച, നമ്മുടെ കർത്താവ് ഒത്തിരിയേറെ സ്നേഹിച്ച, നമ്മുടെ കർത്താവിനെ ഒത്തിരിയേറെ സ്നേഹിച്ചതായ ഒരു പ്രിയപ്പെട്ട മകനെ ദൈവത്തിൻ്റെ ഭവനത്തിലേക്ക് നാം മടക്കയാത്ര നടത്തുന്നതായ യാത്ര പറയുന്നതായ ഈ സമയത്ത് മാനുഷികമായ ഒത്തിരിയേറെ വ്യഥ നമ്മെ അടിമപ്പെടുത്തുന്നുണ്ട്. ഒത്തിരിയേറെ നാം പ്രാർത്ഥിച്ചു ഈ പ്രിയപ്പെട്ട മകൻ്റെ ടിനോയുടെ
ജീവിതത്തിലേക്കുള്ള ഒരു തിരിച്ചു വരവിന് വേണ്ടി നാം ഒത്തിരിയേറെ പ്രാർത്ഥിച്ചു, ഒത്തിരിയേറെ ഉപവാസം നടത്തി, മുട്ടിന്മേൽ നിന്ന് കണ്ണീരണിഞ്ഞ് നാം പ്രാർത്ഥിച്ചു, വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ നിയോഗം സമർപ്പിച്ചു, അനേകമടങ്ങി ജാതി മതഭേദമില്ലാതെ അനേകം കുടുംബങ്ങളിലും സമൂഹങ്ങളിലും ഈ പ്രിയപ്പെട്ട മകൻ്റെ ജീവനിലേക്കുള്ള തിരിച്ചു വരവിന് വേണ്ടി നാം പ്രാർത്ഥിച്ചു. ഒരുപക്ഷെ നിരാശയിൽ അകപ്പെടാനായിട്ട് ഇത്രയും കാര്യങ്ങൾ മതിയില്ലേ? നിരാശയിലേക്ക് പോകാനായിട്ട് ദൈവം എന്നെ തള്ളിക്കളഞ്ഞെന്നുള്ളതായ ഒരു ചിന്ത രൂപപ്പെടുവാനായിട്ട്, നമ്മുടെ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കാനായിട്ട് ഇത് മതിയില്ലേ എന്ന് ചിന്തിക്കും. എന്നാൽ ഞാനൊന്ന് ചിന്തിക്കുമ്പോൾ നമ്മുടെ കർത്താവും ഗെത്സമൻ തോട്ടത്തിൽ വെച്ചുകൊണ്ടൊന്ന് പ്രാർത്ഥിച്ചു. മാനുഷികമായ വിചാരങ്ങളോടുകൂടി കർത്താവ് പ്രാർത്ഥിച്ചു, തൻ്റെ സ്വർഗീയ പിതാവിനോട് അവിടുന്ന് പറഞ്ഞു, പിതാവേ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകന്നു പോകണമേ. രക്തം വിയർത്തുകൊണ്ടാണ് അവിടുന്ന് പ്രാർത്ഥിച്ചത്, മാനുഷികമായ വേദനയോടുകൂടി. തനേറ്റ സ്നേഹിച്ചതായ തൻ്റെ പിതാവ് നിശബ്ദനായിരിക്കുന്നു കണ്ടുകൊണ്ട് നമ്മുടെ കർത്താവ് പറഞ്ഞു, എങ്കിലും എൻ്റെ പിതാവേ എൻ്റെ ഹിതമല്ലല്ലോ, അവിടുത്തെ ഹിതം നിറവേറട്ടെ. സ്വർഗീയ പിതാവ് തൻ്റെ പുത്രനെ സ്നേഹിക്കാത്തത് കൊണ്ടാണോ ഈ മരണത്തിന് അവിടുത്തെ വിട്ടുകൊടുത്തത്? അവിടുത്തെ കണ്ണീര് രക്തം വിയർത്തതായ പ്രാർത്ഥന അവിടുന്ന് കേൾക്കാത്തത് ഈ പുത്രനെ സ്നേഹിക്കാഞ്ഞിട്ടാണോ? സ്നേഹത്തിൻ്റെ മൂർധന്യാവസ്ഥയിൽ തന്നെയാണ് പ്രിയമുള്ളവരെ പിതാവായ സ്വർഗീയ പിതാവ് തൻ്റെ പുത്രനെ കുരിശു മരണത്തിനായിട്ട് അനുവദിക്കുന്നത്. ഒരുപക്ഷേ നാമും ഈ വിശ്വാസമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. എൻ്റെ ഹിതമല്ല, ദൈവത്തിൻ്റെ ഹിതം നിറവേറട്ടെ എന്ന് വിശ്വാസത്തോടുകൂടി പറയുവാനുള്ള ആഴമായ ഒരു വിശ്വാസമല്ലേ പ്രിയമുള്ളവരെ ഈ സമയത്ത് നമുക്കും വേണ്ടത്? എന്റെ വചനം കേൾക്കുകയും എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കും, അവൻ മരിച്ചാലും ജീവിക്കും. ഇതാണ് നമ്മുടെ കർത്താവ് അരുളി ചെയ്തത്. ഒരുപക്ഷെ മനുഷ്യരായ നമ്മളാണ് ചിന്തിക്കുന്നത് ഈ ലോകത്തിലുള്ള ജീവിതത്തെ പറ്റി. പിതാവായ ദൈവത്തിന്, സ്വർഗീയ പിതാവിന് സമയമോ കാലമോ ഒന്നുമില്ല. താൻ അനുവദിച്ചതായ ഈ സമയം, ചുരുങ്ങിയതായ സമയം ഈ ലോകത്തിലായിരുന്നു കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ദൈവത്തിൽ മറ്റുള്ളവരിൽ ദൈവത്വം കണ്ടുകൊണ്ട് അവർക്ക് നന്മ ചെയ്ത് ജീവിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ഭവനത്തിലേക്ക് മടങ്ങി വരിക, ഇതാണ് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്വവും ദൗത്യവും എല്ലാം തന്നെ. ഇന്ന് പ്രിയപ്പെട്ട ടിനോ ദൈവത്തിൻ്റെ ഭവനത്തിലേക്ക് മടങ്ങിയപ്പോൾ മാനുഷികമായ വേദന നമ്മെ അടിമപ്പെടുത്തുന്നുണ്ടെങ്കിലും ഈ മകൻ്റെ ജീവിതം ഒന്ന് പരിശോധിച്ചാൽ, ചുരുങ്ങിയ കാലയളവ് ഇവിടെ വികാരിയായിരിക്കുമ്പോൾ തന്നെയും ഈ കുടുംബവുമായിട്ട് നല്ല ഒരു ബന്ധത്തിൽ തുടരാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. ദേവാലയത്തിലൂടെ ഏറ്റവും അടുത്ത കുടുംബം, എല്ലാ ആരാധനാ കാര്യങ്ങളിലും സജീവമായിട്ട് പങ്കെടുക്കുന്ന കുടുംബം, പ്രത്യേകിച്ച് ടിനോ ദൂരദേശത്തായിരിക്കുമ്പോഴും ദേവാലയത്തോടും സഭയോടും വൈദികരോടും അത്യധികമായി ബന്ധം പുലർത്തി ദൈവിക കാര്യങ്ങളിൽ തൻ്റെ മക്കളെ പോലും വളർത്താനായിട്ട് നിഷ്കർഷ പുലർത്തിയതായ ഒരു വ്യക്തിയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സത്യവുമാണ്. ഈ കഴിഞ്ഞ 2 മാസത്തിന് മുമ്പ് സെമിനാരിയിൽ നിന്നും വിദേശത്തുള്ള ദുബായിലുള്ളതായ വിശ്വാസികൾക്ക് വിവിധ ദൈവശാസ്ത്രപരമായ ക്ലാസ്സുകൾ എടുത്തപ്പോൾ അതിൽ ആരാധനാക്രമപരമായ കാര്യങ്ങളെപ്പറ്റി ക്ലാസ് എടുക്കാനായിട്ട് എനിക്ക് ഇടയായി. ആ സമയത്ത് ഈ കുടുംബം ഈ ഓൺലൈൻ ക്ലാസ്സിൽ സജീവമായിട്ട് പങ്കെടുക്കുന്നതായിട്ട് ഞാൻ കണ്ടു. അതിനെ തുടർന്ന് ഒത്തിരിയേറെ സമയം ഞങ്ങൾ സംസാരിക്കാനായിട്ടും എല്ലാം ഇടയായി. ഈ മകൻ്റെ നിര്യാണത്തിൽ സഭ മുഴുവനും വേദനിക്കുന്നു. ഇവൻ അനുഭവിച്ചതായ ത്യാഗവും വേദനയും ദൈവം കണക്കെടുക്കില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. വിശ്വാസത്തോടുകൂടി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ ഭവനത്തിൽ
മാലാഖമാരോടൊപ്പം സന്തോഷിക്കാനായിട്ടും ഭൂമിയിലുള്ള നമുക്കെല്ലാവർക്കും വേണ്ടി മാധ്യസം വഹിക്കാനായിട്ട് യോഗ്യതയുള്ള ഒരു വിശുദ്ധനെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ട് ഇടവരുത്തേണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഈ കുടുംബത്തെയും ഓർത്ത് പ്രാർത്ഥിക്കാമെന്ന് ഞങ്ങൾ എല്ലാവരും വാഗ്ദാനം ചെയ്തുകൊണ്ട് ഉചിതമായ ഒരു യാത്രയേപ്പ് ഈ പ്രിയപ്പെട്ട ദാസന് നൽകിക്കൊണ്ട് നമുക്ക് ഈ ശുശ്രൂഷയിൽ തുടർന്ന് സംബന്ധിക്കാം. സജീവമായ രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു വ്യക്തിത്വത്തിനുടമയായിരുന്നു ടിനോച്ചാൻ. പ്രത്യേകിച്ച് വിശുദ്ധ കുർബാനകളിലും എത്രത്തോളം വളരെ ദൂരെയാണ് ദേവാലയത്തിനടുത്തു നിന്നും ടിനോച്ചാൻ ജോലി ചെയ്യുന്നത്. എത്ര ത്യാഗം സഹിച്ചും കഷ്ടതകൾ സഹിച്ചും കൃത്യസമയത്ത് കുടുംബത്തോടൊപ്പം ദേവാലയത്തിലായിരിക്കുവാനും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനും അതേപോലെ തന്നെ ടാനിയയെയും ടിനോയെയും ജെസ്സിനെ സൺഡേ സ്കൂളിന് കൊണ്ടുവരുവാനും ഒക്കെ വേണ്ടിയിട്ട് വളരെയധികം ഊർജസ്വലതയോടുകൂടി നിലനിന്നിരുന്ന ഒരു വ്യക്തിത്വത്തിനുടമയായിരുന്നു. പ്രത്യേകിച്ച് എം സി വൈഎമ്മിന്റെ കലാ കായികമായ പരിപാടികൾ വരുമ്പോഴുമൊക്കെ വളരെയധികം കഷ്ടങ്ങൾ സഹിച്ച് എല്ലാത്തിനും വളരെ ഊർജസ്വലതയോടുകൂടി നിൽക്കുന്ന ഒരു വ്യക്തിത്വത്തിനുടമയായിരുന്നു ടിനോച്ചാൻ. എത്രത്തോളം ആശ്വസിപ്പിച്ചാലും എന്തെല്ലാം വാക്കുകൾ ആരി പറഞ്ഞാലും ഈ ദാസന്റെ ദേഹവിയോഗത്തിൽ നമുക്ക് ആശ്വസിക്കുവാനായിട്ട് സാധിക്കുകയില്ല. എന്നിരുന്നാൽ തന്നെയും വിശുദ്ധനായ പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ ഇപ്രകാരം വായിക്കപ്പെടുന്നു: വിതയ്ക്കപ്പെടുന്നത് ഭൗതിക ശരീരം, പുനർജീവിക്കുന്നത് ആത്മീയ ശരീരം. ഭൗതിക ശരീരമുണ്ടെങ്കിൽ ആത്മീയ ശരീരവുമുണ്ട്. പ്രിയമുള്ളവരെ, ഈ മരണത്തെ നമ്മൾ മരണം എന്ന പേരിൽ പിടിക്കുമെങ്കിലും ഇതൊരു മരണമല്ല, ഇതൊരു ട്രാൻസ്ഫർ മാത്രമാണ്. ഈ ടിനോച്ചാൻ ഈ ഭൂമിയിലേക്ക് ഭൂജാതനായപ്പോൾ ദൈവനിയോഗ പ്രകാരം ഒരുപാട് മേഖലകളിലൂടെ കടന്നു പോകേണ്ട ദൈവത്തിന്റെ നിയോഗമായിരുന്നു. അദ്ദേഹത്തിന്റെ സ്കൂൾ ജീവിതം, അതിനുശേഷം കുടുംബജീവിതം, ജോലിയിലുള്ള ഓരോരോ മേഖലകളിലുള്ള ഉയർച്ച. ഇപ്പോഴ് ദൈവത്തിന്റെ പദ്ധതി, നിന്റെ ഈ ഭൂമിയിലുള്ള എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ച് നീ സ്വർഗീയ കവാടത്തിലേക്ക് എന്റെ അടുക്കൽ എന്നോടുകൂടി ആയിരുന്ന് ജോലി ചെയ്യുവാൻ വേണ്ടി ഈ ഭൂമിയിൽ നിന്നും ട്രാൻസ്ഫർ മേടിച്ച് സ്വർഗീയ മാലാഖ വൃന്ദങ്ങളോട് ഒരുമിച്ച് സ്വർഗത്തിന്റെ കവാടത്തിൽ നമ്മൾക്ക് വേണ്ടി ഇന്ന് ഈ ടിനോച്ചാന്റെ ആത്മാവ് സ്വർഗീയ മാലാഖ വൃന്ദങ്ങളോടൊത്ത് ഉണ്ട്. തീർച്ചയായിട്ടും ഈ ദേഹവിയോഗത്തിൽ റാസുൽ ഖൈമ മലങ്കര കമ്മ്യൂണിറ്റിയുടെയും അതേപോലെ തന്നെ യു എ മലങ്കര കമ്മ്യൂണിറ്റിയുടെയും കമ്മ്യൂണിറ്റിയെ നയിച്ചുകൊണ്ട് പോകുന്ന റജി മനക്കിലേതച്ചൻ, അതേപോലെ തന്നെ മാത്യു കണ്ടത്തിലച്ചൻ, മാത്യൂസ് ആലുമൂട്ടിലച്ചൻ തുടങ്ങിയ വൈദികർ ആത്മാവിന് നിത്യശാന്തിക്ക് വേണ്ടി അവരുടെ എല്ലാവിധമായ പ്രാർത്ഥനകളും ശുശ്രൂഷകളും നടത്തിയിരുന്നു. ഒരു മാസക്കാലം അവിടെ ഹോസ്പിറ്റലിലായിരുന്നപ്പോൾ നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള നഴ്സുമാരാണ് ഒരു മാസക്കാലവും ടിനോച്ചാനോടൊപ്പം ഉണ്ടായിരുന്ന് പരിചരിച്ചതും എല്ലാം ചെയ്തത്. ഈ ദേഹവിയോഗത്തിൽ റാസുൽ ഖൈമ കമ്മ്യൂണിറ്റിയുടെയും അതുപോലെ തന്നെ യു എ മലങ്കര കമ്മ്യൂണിറ്റിയുടെയും വന്ദ്യ വൈദികരുടെയും എല്ലാ വിശ്വാസികളുടെയും പേരിലുള്ളതുമായ അനുശോചനവും പ്രാർത്ഥനയും ഈ സമയത്ത് രേഖപ്പെടുത്തുന്നു. അനുശോചനം സന്ദേശം നൽകി നമ്മളെ ആശ്വസിപ്പിച്ച റിന്യൂ അറിയസിന് എല്ലാവരുടെയും നാമത്തിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഒരു വാക്ക് നന്ദി പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് തീർത്തുകൊള്ളാം. ഈ ദാസന്റെ ബോഡി മല്ലപ്പള്ളിയിൽ കൊണ്ടുവന്നപ്പോൾ അവിടെ ധൂപപ്രാർത്ഥന സമർപ്പിച്ച ഇവിടെ ബഹുമാനപ്പെട്ട വൈദികർ, ബഹുമാനപ്പെട്ട പയ്യമ്പള്ളി അച്ഛന്, ബഹുമാനപ്പെട്ട
മുൻ വികാരിയായിരുന്ന ജോൺ ഇരുമേടേശൻ, അതുപോലെ തന്നെ മല്ലപ്പള്ളി വികാരി മനോജസന് പ്രത്യേകമായ നന്ദി രേഖപ്പെടുത്തുന്നു. അവർക്ക് പ്രോഗ്രാം ഉള്ളത് കൊണ്ട് ഇവിടെ വരാൻ സാധിക്കാഞ്ഞിട്ടാണ് അവിടെ ചെന്ന് ധ്രുവപ്രാർത്ഥന നടത്തിയത്. ഇവിടെ കടന്നു വന്ന് ഈ ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകിയ നമ്മുടെ ബഹുമാനപ്പെട്ട അച്ഛന്മാരുണ്ട്. ബഹുമാനപ്പെട്ട ഡിസ്ട്രിക്റ്റ് വികാരി മുൻ വികാരിയുമായ വാഴയിലച്ഛന്, റോബിനച്ഛന്, നമ്മുടെ കണ്ടത്തിലച്ഛന്, നമ്മുടെ ബഹുമാനപ്പെട്ട പോളച്ഛന്, അതുപോലെ തന്നെ അനൂപച്ഛന്, ഇപ്പോൾ നമ്മുടെ ഇവിടെ സന്നിഹിതനായിരിക്കുന്ന ബഹുമാനപ്പെട്ട തോമസ് ചാണ്ടിയച്ഛന്, നമ്മുടെ ടിനോയുടെ ഭാര്യയുടെ ബന്ധത്തിൽപ്പെട്ട അച്ഛനാണ്, വടശ്ശേരിക്കരയിൽ നിന്നാണ് അദ്ദേഹം അത്രയും ത്യാഗമെടുത്തുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച എല്ലാ അച്ഛന്മാർക്കും ഒറ്റ വാക്കിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ബഹുമാനപ്പെട്ട സിസ്റ്ററിനും പ്രത്യേകമായ നന്ദി അവസരത്തിൽ അർപ്പിക്കുന്നു. വിദേശത്ത് നിന്നും നാട്ടിൽ നിന്നും കടന്നു വന്ന് ഈ കുടുംബത്തെ ആശ്വസിപ്പിച്ച, അനുശോചനം രേഖപ്പെടുത്തിയ എല്ലാ സാമൂഹിക മത രാഷ്ട്രീയ നേതാക്കൾക്കും എല്ലാ നല്ലവരായ നാട്ടിലെ മക്കൾക്കും സ്നേഹമോടെ നന്ദി രേഖപ്പെടുത്തുന്നു. ദൈവം ഈ ദാസൻ്റെ ആത്മാവിനെ സ്വർഗ സൗഭാഗ്യത്തിന് അവിടെ ചേർക്കട്ടെ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. വളരെ സന്തോഷത്തോടെ നമുക്ക് ഈ ദാസനെ സമാധാനത്തോടും കൂടി പറഞ്ഞയക്കാം. നമ്മളും ഓരോ ശവസംസ്കാരത്തിൽ പങ്കെടുക്കുമ്പോൾ ഞങ്ങളും താമസിക്കാതെ തന്നെ കർത്താവിൻ്റെ സന്നിധിയിൽ എത്തും എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളെ യാത്ര പറഞ്ഞ് വിടുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തി നമുക്ക് ലുത്തിനിയ ഇപ്പം അവസരത്തിൽ ചൊല്ലാം. അതിനുശേഷം പള്ളിക്കകത്ത് വെച്ച് തൈലം ഒഴിക്കുന്നു. മണ്ണ് ഈ മണ്ണോട് മണ്ണാകുന്നു എന്ന് പറഞ്ഞ് ആ ശുശ്രൂഷ നടത്തി പെട്ടി അടച്ച് നമ്മൾ സിമിത്തേരിയിലേക്ക് ശവസംസ്കാരത്തിനായിട്ട് ഈ ദാസൻ്റെ ഭൗതിക ശരീരം കൊണ്ടുപോകുന്നു. നാം എല്ലാവരും ഭംഗിയാ നിന്ന് സങ്കടപൂർവ്വം ദൈവത്തിന് പ്രീതികരമായ ശബ്ദത്തിൽ കർത്താവേ ഞങ്ങളോട് കരുണ ചെയ്യണമേ എന്നർത്ഥമുള്ള കുറിയേലായി സോനെന്ന് ഏറ്റു ചൊല്ലണം. ജീവന്റെയും മരണത്തിന്റെയും മേലധികാരമുള്ളവനും ആത്മശരീരങ്ങളുടെ ദൈവവുമായി ഞങ്ങൾ മിശിയാ തമ്പുരാനെ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞാൻ പുനരുത്ഥാനവും ജീവനുമാകുന്നു, എന്നിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവനുണ്ട്, അവൻ ന്യായവിധിക്ക് അധീനനാവുകയില്ല. പ്രത്യുത മരണത്തിൽ നിന്ന് ജീവനിലേക്ക് കടന്നിരിക്കുന്നുവെന്ന് അരുളിച്ചെയ്ത മിശിഹാ തമ്പുരാനെ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. എല്ലാ മനുഷ്യരും മരിക്കുന്നതിന് മുമ്പ് അനുഭവിക്കണം എന്ന് ഞാൻ സമ്പൂർണമായ മനുഷ്യാവതാര കാലത്ത് കൽപ്പിച്ച് ക്രമീകരിച്ചവനായ മിശിഹാ തമ്പുരാനെ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ആത്മാക്കളെ അകൽ ക്രിസ്തായുടെയും സൈന്യങ്ങളുടെയും ആധിപത്യത്തിൽ നിന്ന് സ്വതന്ത്രമാക്കി രക്ഷിച്ചവനായ കർത്താവേ, ദുഷ്ടന്മാരുടെ ആത്മാക്കളെ പിടികൂടുവാൻ അന്തരീക്ഷത്തിൽ പതിയിരിക്കുന്നവരിൽ നിന്ന് ഞങ്ങളുടെ ഈ സഹോദരന്റെ ആത്മാവിനെ നിരീക്ഷിച്ച് സ്വർഗീയ ജെറുസലേം എത്തിക്കണമേ എന്ന് നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ, ഞങ്ങൾ നിന്റെ രണ്ടാമത്തെ വരവിൽ നിന്നെ എതിരേൽക്കുവാൻ പുറപ്പെടുകയും സകല പരിശുദ്ധന്മാരോടും ചേർന്ന് നിന്നെയും നിന്റെ പിതാവിനെയും പരിശുദ്ധ റൂഹായി സ്തുതിക്കുകയും ചെയ്യുവാൻ തക്കവണ്ണം സന്തോഷകരമായ നിന്റെ ഉയർപ്പിന്റെ ശോഭയുള്ള രശ്മികളാൽ ഞങ്ങളെല്ലാവരുടെയും ആത്മാക്കളെ പ്രശോഭിപ്പിക്കണമേ. നാം മൂന്ന് പ്രാവശ്യം കുറിയേലായി സോൻ എന്ന് ചൊല്ലണം.
ദൈവമായ കർത്താവേ, നിന്റെ കൽപ്പന പ്രകാരം ഈ താൽക്കാലിക ജീവിതത്തിൽ നീ യാത്രയായി നിന്റെ ദാസന് നിന്റെ സ്വർഗീയ സേനകളുടെ സഹായം അയച്ചു കൊടുക്കണമേ. ഈ മൃതശരീരത്തിൽ ഒഴിക്കപ്പെടുന്ന തൈലം മൂലം വായുമണ്ഡലത്തിൽ പതിയിരുന്ന മനുഷ്യാത്മാക്കളെ ആക്രമിക്കുന്ന സൈന്യങ്ങളാൽ ഈ ദാസൻ പിടിക്കപ്പെടാതിരിക്കട്ടെ. പ്രകാശഭവനങ്ങളിൽ വിശുദ്ധന്മാരോടുകൂടെയുള്ള ആനന്ദം ഈ നിന്റെ ദാസന് നൽകണമേ. ഈ ദാസൻ സന്തോഷപൂർവ്വം നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധ രൂഹായിക്കും ഇപ്പോഴും എല്ലാ സമയത്തും എന്നേക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കും. ആമീൻ. അധ്വാനങ്ങളിൽ നിന്നുള്ള വിശ്രമത്തിനും പോരാട്ടത്തിൽ നിന്നുള്ള വിമുക്തിക്കും വിശുദ്ധന്മാരോടുകൂടിയുള്ള സൗഭാഗ്യത്തിനും നിത്യജീവനുമായി തൈലം ഒഴിക്കപ്പെടുന്നു. ഭസ്മോദാബോ ഉദാബ്രോ മധുരൂഹോഹായോ കാതിശലഹായ ദലോലമുൽമീ നീ മണ്ണാകുന്നു മണ്ണിലേക്ക് തിരികെ ചേരും വീണ്ടും നീ നവീകരിക്കപ്പെടുകയും ചെയ്യും എന്ന് നീ അരുളി ചെയ്ത പ്രകാരം കർത്താവേ തിരുഹിതമിതാ നിറവേറിയിരിക്കുന്നു. പിതാവിൻ്റെ നാമത്തിലും പുത്രൻ്റെ നാമത്തിലും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെ നാമത്തിലും സ്നേഹമുള്ളവരെ, തുടർന്നുള്ളതായ ശുശ്രൂഷ സെമിത്തേരിയിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. എല്ലാവരും, ദേവാലയത്തിനുള്ളിൽ നിൽക്കുന്ന എല്ലാവരും ദേവാലയത്തിന് പുറത്തേക്ക് സെമിത്തേരിയുടെ സമീപത്തേക്കായിട്ട് പോകണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. വത്സലരേ ദൂര തെന്തിനു നിൽക്കുന്നു അരികിൽ വരിൻ ശ്ലോ മോതരുവിൻ പ്രാർത്ഥിച്ചിടുവിൻ സങ്കട കീർത്തനമെന്ന് പേർക്കായി പാടിടുവിൻ മൃദി പാദാള കവാടത്തിൽ ബന്ധിച്ചെന്നെ മരണത്തിൻ ദൂതൻ പിറകെ വന്ന പോൾ ചുറ്റും പാർത്തേൻ തുണ ചെയ്യുവാൻ വന്നില്ലാരും വിളി കൂട്ടുന്നോർക്കായി വെളിവാകും നാഥ നിൻ ദൈവികമാ വലഭാഗെ നിർത്തണമെന്നെ മൽപ്രിയരെ സാക്ഷാൽ ഭയമുൾക്കൊള്ളുന്നേ അതിഭയപീഡകൾ എൻ ചിത്തമിളക്കിടുന്നു ജഗതിരക്ഷകനാം മിശിഖാനൃപനൻ പേ കാൾവീട്ടതിനാൽ വേഗം ഞാൻ പോയിടുന്നു.
അറിയത്തില്ല, അറിയാന്നേരെ വിളിക്കാവള്. Amen.
സത്യവിശ്വാസത്തോടും ദൈവികമായ യോഗ്യതയോടും ക്രൈസ്തവോചിതമാമിതമിശിഹായി ശരണപ്പെട്ട് നിദ്ര പ്രാപിച്ചിരിക്കുന്ന ഈ വൃത്തിനെ ദൈവം തന്റെ നിർമ്മലകരങ്ങളിൽ സ്വീകരിക്കുവാൻ തന്റെ കരുണയോടും നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് സന്തോഷപൂർണമായി ഉന്നത സ്ഥാനവും വിശ്രമവും സങ്കേതവും സ്വർഗീയമായി വിരുന്ന് വിവിന് നൽകട്ടെ. കണ്ണു കണ്ടിട്ടില്ലാത്തതും കേൾവിയിൽ പെട്ടിട്ടില്ലാത്തതും മനുഷ്യ സങ്കല്പത്തിൽ എത്തിച്ചേർന്നിട്ടില്ലാത്തതുമായി ദൈവം തന്റെ സ്നേഹിതന്മാർക്കായി ഒരുക്കിയിരിക്കുന്ന വാഗ്ദാനം കർത്താവ് ഇവന് പ്രദാനം ചെയ്യട്ടെ. കർത്താവ് ഇവന്റെ പാപങ്ങൾ പരിഹരിക്കട്ടെ, കുറ്റങ്ങൾ ക്ഷമിക്കട്ടെ. അരിഷ്ടതകൾ നിറഞ്ഞിരിക്കുന്ന ഈ രോഗത്തിൽ വെച്ച് ഇവൻ ചെയ്തു പോയിട്ടുള്ള പാപങ്ങളും പിഴകളും ദൈവം മായ്ച്ചു കളയട്ടെ. സമൃദ്ധമായി നിന്റെ കരുണയുടെ പകലുന്ന നിമിത്തം താനവേ ഓർക്കാതിരിക്കട്ടെ. നീതിമാന്മാരുടെ മേൽ താൻ കരുണ ചെയ്യുമ്പോൾ ഇവന്റെ മേലും താൻ കരുണ ചെയ്യട്ടെ. ഇവന്റെ വേർപാടിൽ ദുഃഖിച്ചും വിലപിച്ചും ഇവിടെ അവശേഷിക്കുന്നവരെ മിശിഹാതമ്പുരാനാശ്വസിപ്പിച്ച് ധൈര്യപ്പെടുത്തുമാറാകട്ടെ. വത്സല സഹോദരങ്ങളെ, നിങ്ങൾ പരസ്പരം ആശ്വസിപ്പിക്കുവിൻ, ധൈര്യപ്പെടുത്തുവിൻ. മരിച്ചവനെ സംസ്കരിച്ച് നീതീകരണം പ്രാപിക്കുവിൻ. മരിച്ചവന് കാരുണ്യം നിഷേധിക്കരുത്. വിരുന്നു ഭവനത്തിൽ പോകുന്നതിനേക്കാൾ വിലാപ ഭവനത്തിൽ പോകുന്നത് നന്ന് എന്നുള്ള വേദവാക്യം വിശുദ്ധ സഭയുടെ മക്കളായി നിങ്ങൾ ഇപ്പോൾ വന്ന് നിവർത്തിച്ചിരിക്കുന്നു. ദൈവം നിങ്ങളുടെ സഹായത്തിനായി എഴുന്നള്ളി നിങ്ങൾക്ക് സമാധാനവും ശാന്തിയും നൽകട്ടെ. എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, നിങ്ങൾ വന്ന് ലോകാരംഭത്തിന് മുമ്പ് തന്നെ നിങ്ങൾക്കായി ഒരുക്കപ്പെട്ടിരിക്കുന്ന സ്വർഗരാജ്യം അനുഭവിച്ചു കൊള്ളുവീൻ എന്നരുളി ചെയ്യുന്ന സന്തോഷകരമായ ശബ്ദം കേൾക്കുവാൻ ദൈവം ഞങ്ങൾ നിങ്ങൾക്കിടയാക്കട്ടെ. ദൈവമാതാവായ മറിയാമിന്റെയും സകല പരിശുദ്ധന്മാരുടെയും പ്രാർത്ഥനകളാൽ ഈ അപേക്ഷകൾ സാധിക്കുമാറാകട്ടെ. തന്നിലുള്ള ശരണത്തോടുകൂടി നിദ്ര പ്രാപിച്ച ഈ ഭക്തനായ ദാസനെ ദൈവം കൃപയോടെ ആശ്വസിപ്പിക്കട്ടെ. നമ്മുടെ സംഘത്തിൽ ദൈവകൃപ രണ്ട് ലോകങ്ങളിലും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ആത്മീയമായ ശുശ്രൂഷകളോട് സംബന്ധിച്ച് നിങ്ങളെല്ലാവരെയും ദൈവമായ കർത്താവ് വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെയും വിശ്വാസികളായ മരിച്ചുപോയവരെയും ആശ്വസിപ്പിച്ച് പുണ്യപ്പെടുത്തുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായുള്ളവേ ഒരുക്കിയിട്ടുണ്ട്. അതും ശേഷം എല്ലാവരും പോകാറുണ്ട്. നേരം പോകും.